ഹരേ കൃഷ്ണ മാതാജി. ഹരേ കൃഷ്ണ. എല്ലാവർക്കും പ്രണാമം. ഓം നമോ ഭഗവതേ വാസുദേവായ. ഓം നമോ ഭഗവതേ വാസുദേവായ. ഓം നമോ ഭഗവതേ വാസുദേവായ. ഓം അജ്ഞാനതിമിരാന്ധസ്യ ജ്ഞാനാഞ്ജനശലാകയ ചക്ഷുരുന്മീലിതം യേന തസ്മൈ ശ്രീ ഗുരവേ നമഃ. നമോ വിഷ്ണുപാദായ കൃഷ്ണപ്രേഷ്ഠായ ഭൂതലേ ശ്രീമതേ ഭക്തിവേദാന്ത സ്വാമിനിധി നാമിനേ. നമസ്തേ സാരസ്വതേ ദേവേ ഗൗരവാണി പ്രചാരിണേ നിർവിശേഷ ശൂന്യവാദി പാശ്ചാത്യദേശധാരിണേ. ജയ ശ്രീ കൃഷ്ണ ചൈതന്യ പ്രഭു നിത്യാനന്ദ ശ്രീ അദ്വൈത ഗദാധര ശ്രീവാസാദി ഗൗരഭക്തവൃന്ദ. ഹരേ കൃഷ്ണ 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 ഹരേ ഹരേ, ഹരേ രാമ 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 ഹരേ ഹരേ. ഹരേ കൃഷ്ണ. ശ്രീ ശ്രീ രാധാ ഗോവിന്ദ് ടെമ്പിൾ ഇസ്കോൺ ബാംഗ്ലൂരിന്റെ 18 ദിവസത്തെ ഭഗവത്ഗീത ക്ലാസ്സിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഹരേ കൃഷ്ണ. എല്ലാവർക്കും പ്രണാമം. ഹരേ കൃഷ്ണ. അപ്പൊ നമ്മൾ ഇന്ന് 7ാമത്തെ അധ്യായത്തിലേക്ക് കടക്കാണ്. ജ്ഞാന വിജ്ഞാന യോഗം, അധ്യായം 7. ജ്ഞാന വിജ്ഞാന യോഗം, അധ്യായം 7ാമത്തത് ജ്ഞാന വിജ്ഞാന യോഗം. അപ്പൊ നമ്മൾ ഇന്നലെ 6ാമത്തെ അധ്യായം കണ്ടു, ധ്യാനയോഗം, നാമജപത്തെ കുറിച്ച് കണ്ടു അല്ലെ. ഇന്നലത്തെ അധ്യായം 6ാമത്തെ അധ്യായത്തില് അഷ്ടാംഗ യോഗ പദ്ധതിയെ കുറിച്ചൊക്കെ പറഞ്ഞു. നമ്മള് ഇന്നലെ പറഞ്ഞ അധ്യായത്തിൽ എന്തെങ്കിലും സംശയങ്ങൾ ഉണ്ടായിരുന്നോ? നാമജപം നോക്കിയോ? ചെയ്തോ? തുടങ്ങിയോ നാമജപം? നാമജപത്തിന്റെ വീഡിയോ കണ്ടോ? കണ്ടു മാതാജി. ഹരേ കൃഷ്ണ. നമ്മള് നാമജപത്തിന്റെ ഗുണങ്ങളൊക്കെ നമ്മൾ കണ്ടു അല്ലെ. എന്തൊക്കെയാണ് ഗുണങ്ങളെന്ന് കണ്ടു. പിന്നെ 6ാമത്തെ അധ്യായത്തില് അഷ്ടാംഗ യോഗ പദ്ധതിയെ കുറിച്ച് നമ്മൾ മനസ്സിലാക്കി. ഇനി 7ാമത്തെ അധ്യായത്തിലാണ്. 6ാമത്തെ അധ്യായത്തിൽ എന്താ ഭഗവാൻ പറഞ്ഞത്? ഭയങ്കര ബഹളാണല്ലോ. മഴയാണോ നാട്ടിൽ മുഴുവനും എല്ലാവരും? കർമ്മഫലത്തിൽ ആസക്തിയില്ലാതെ ധാർമ്മിക ബാധ്യത എന്ന നിലയിൽ കർമ്മം ചെയ്യുന്ന ആളാണ് സന്യാസി. പിന്നെ യോഗികളിൽ വെച്ച് ഏറ്റവും ശ്രേഷ്ഠനായിട്ടുള്ള യോഗി എങ്ങനെയുള്ളവരായിരിക്കും നമ്മൾ കണ്ടു അല്ലെ. യമ, നിയമം, ആസന, പ്രാണായാമം, അത്യാഹാര, ധാരണ, ധ്യാനം. അതെന്താണത്? യമ, നിയമ, ആസന, മെഡിറ്റേഷൻ, പ്രാണായാമം ശ്വാസത്തെ നിയന്ത്രിക്കുന്നത്, പ്രത്യാഹാര ഇന്ദ്രിയങ്ങളെ നിയന്ത്രിക്കുന്നത്, ധാരണ കോൺസെൻട്രേഷൻ. ഇതെന്താണിത്? ഈ പറഞ്ഞ കാര്യങ്ങൾ എന്താണ്? അഷ്ടാംഗയോഗം. അഷ്ടാംഗയോഗങ്ങളെ കുറിച്ചായിരുന്നു ഇന്നലത്തെ. ഹരേ കൃഷ്ണ. യോഗങ്ങളെ കുറിച്ചായിരുന്നു ഇന്നലത്തെ. അഷ്ടാംഗ യോഗയുടെ 8 പടവുകളാണ് നമ്മൾ ഇന്നലെ ഈ പറഞ്ഞത് അല്ലെ. അഷ്ടാംഗയുടെ 8 പടവുകളാണ് നമ്മൾ കണ്ടത്. അപ്പൊ 6ാമത്തെ അധ്യായം നമുക്ക് മനസ്സിലായിട്ടുണ്ടാവും വിചാരിക്കുന്നു. നമുക്ക് 7ാമത്തെ അധ്യായത്തിലേക്ക് കടക്കാം. അധ്യായം 7. ഇന്നലെ അധ്യായം 6 ധ്യാനയോഗം, പിന്നെ നമ്മള് ഭക്തിയോഗം, നാമജപത്തെ കുറിച്ചൊക്കെ പറഞ്ഞു, അതിന്റെ ഗുണങ്ങള് ഒക്കെ നമ്മൾ കണ്ടു. ഇനി 7ാമത്തെ അധ്യായം ജ്ഞാന വിജ്ഞാന യോഗം. അപ്പൊ 6 മുതൽ വരെയുള്ള അധ്യായം നമുക്കറിയാം. 6 വരെയുള്ള അധ്യായം ഏതായിരുന്നു? കർമ്മയോഗത്തിലാണ് വരുന്നത്. 7 മുതൽ 12 വരെയുള്ള അധ്യായം ഏത് യോഗമാണ്? ഭക്തിയോഗം. ജ്ഞാനയോഗം. 7 മുതൽ 12 വരെ ഉറപ്പിച്ചിട്ടുണ്ട്. ഭക്തിയോഗത്തിലേക്കാണ് നമ്മൾ കടക്കുന്നത്. അപ്പൊ ഭക്തിയോഗം എന്ന് പറഞ്ഞാല് 7 മുതൽ 12 വരുന്ന അധ്യായമാണ്. ഇപ്പൊ നമ്മളൊരു സാൻഡ്വിച്ചിന്റെ മധ്യത്തിലുള്ള ഭാഗം ഉണ്ടല്ലോ, ക്രീം ആയിട്ടുള്ള നല്ല ഭാഗം, അതേപോലെ തന്നെ ഭഗവത്ഗീതയുടെ ക്രീം ആയിട്ടുള്ള ഭാഗമാണ് ഇത് ഈ 7 മുതൽ 12 വരെ ഭക്തിയോഗം എന്ന് പറയുന്ന അധ്യായം. നമുക്ക് നോക്കാം. ജ്ഞാന വിജ്ഞാന യോഗം. ഇവിടെ നമ്മള് കാണുന്ന ഈ പിക്ചറിൽ കാണുന്നത് ആരാണ്?
ചതുർഭുജ രൂപത്തിലുള്ള ഭഗവാൻ. ഏഹ് ചതുർഭുജ രൂപത്തിലുള്ള ഭഗവാൻ. ഭഗവാൻ വിഷ്ണു കാണുന്നുണ്ട്. ചുറ്റും കുറെ ലോകങ്ങൾ കാണുന്നുണ്ട്. പിന്നെ ശയന പ്രഭുപാദാജി. പ്രഭുപാദന കാണുന്നുണ്ട്. അത് കൂടാതെ വിഷ്ണുവിൽ എന്തൊക്കെ പ്രത്യേകത കാണുന്നുണ്ട്? ലക്ഷ്മീദേവി ഇല്ല. ലക്ഷ്മീദേവി. അനന്തനുണ്ടോ? അനന്തനില്ല. താമരപ്പൂ ഉണ്ടോ? അവര് ഗതയുണ്ട്, ഗത. ബ്രഹ്മാവുണ്ടോ? ഗതയുണ്ട്. ചങ്ക്. ബ്രഹ്മാവുണ്ടോ? 14 ലോകങ്ങളില്ല. ഭഗവാൻ ശയിക്കുന്നത് ശരിക്കും എവിടെയാണ്? അനന്തന്റെ മേത്തോടെ. അനന്തനുണ്ടോ? ഇല്ല. ലക്ഷ്മി ദേവി ഇല്ല. താമരപ്പൂവിന് ആപ്പിൽ നിന്ന് വരുന്ന താമരപ്പൂവില് ബ്രഹ്മാവ് ഇരിക്കുന്നുണ്ട്. അതുണ്ടോ? കാണുന്നത് അല്ലേ? ഹരേ കൃഷ്ണ. നമ്മള് അങ്ങനത്തെ ഒരു വിഷ്ണുവിനെ നമ്മൾ കണ്ടിട്ടുണ്ടോ? ഇല്ല. നമുക്ക് നോക്കാം. അതാണ് ഇന്നിവിടെ ഈ അധ്യായത്തില് നമുക്ക് പറഞ്ഞു തരുന്നുണ്ട്. ജ്ഞാന യോഗം. ഓം നമോ ഭഗവത്തെ വാസുദേവായ. ശ്രീ ഭഗവാനുവാച മയ്യാസക്തമന പാർത്ഥ യോഗം യുഞ്ജന്മദാശ്രയഃ അസംശയം സമഗ്രം മാം യഥാ ജ്ഞാസ്യാസി തച്ഛൃണു. ശ്രീ ഭഗവാൻ പറഞ്ഞു, ഹേ കുന്തിപുത്ര, എന്നെ കുറിച്ചുള്ള പൂർണ്ണ ബോധത്തോടെ എന്നിൽ ആസക്തമായ മനസ്സോടുകൂടി യോഗം പരിശീലിക്കുന്നത് കൊണ്ട് സംശയങ്ങൾ നീങ്ങി എന്നെ പൂർണ്ണമായി അറിയാൻ കഴിയുന്നത് എങ്ങനെയെന്ന് പറയാം, കേൾക്കൂ. ഇവിടെ എന്താ പറയുന്നത്? കുന്തിപുത്ര, എന്നെ കുറിച്ചുള്ള പൂർണ്ണ ബോധത്തോടെ. ഞാൻ പറയുന്നത് കേൾക്കുന്നില്ല? കേൾക്കാം മാതാജി. സൗണ്ട് കുറവ്. എന്റെ എല്ലാവർക്കും സൗണ്ട് കുറവുണ്ടോ? ഇല്ല മാതാജി. ഓക്കെ ഓക്കെ. എല്ലാരും മ്യൂട്ട് ചെയ്ത് വെച്ചാൽ കേൾക്കാൻ പറ്റും. ഹരേ കൃഷ്ണ. ഇവിടെ പറയുന്നത്, കുന്തിപുത്ര, എന്നെ കുറിച്ചുള്ള പൂർണ്ണ ബോധത്തോടെ എന്നിൽ ആസക്തമായ മനസ്സോടുകൂടി യോഗം പരിശീലിക്കുന്നത് കൊണ്ട് സംശയങ്ങളെല്ലാം നീങ്ങി എന്നെ പൂർണ്ണമായിട്ട് അറിയാൻ കഴിയുന്നത് എങ്ങനെയെന്ന് പറയാം, കേൾക്കൂ എന്നാണ് ഇവിടെ പറയുന്നത്. കേൾക്കൂ, കേൾവി, ശ്രവണം. ശ്രവണത്തിനാണ് ഇവിടെ ഭഗവാൻ പറയുന്നത്. ശ്രവണത്തെ കുറിച്ചാണ് പറയുന്നത്. ഭഗവാനെ കുറിച്ചുള്ള പൂർണ്ണ ബോധത്തോടെ ഭഗവാനിൽ ആസക്തമായ മനസ്സോടുകൂടി യോഗം പരിശീലിക്കുന്നത് കൊണ്ട് സംശയങ്ങളെല്ലാം നീങ്ങി എന്നെ പൂർണ്ണമായിട്ട് അറിയാൻ കഴിയുന്നത്. ഭഗവാനെ എങ്ങനെയാണ് ഭഗവാനെ കുറിച്ച് പൂർണ്ണമായിട്ടും അറിയാൻ കഴിയുന്നത് എങ്ങനെയാണെന്ന് പറയാം, കേൾക്കൂ എന്നാണ് പറയുന്നത്. ഇപ്പോഴും വിജേഷ് പ്രഭു സൗണ്ട് ഇല്ല എന്നാണല്ലോ മെസ്സേജ് ഇടുന്നത്. പ്രഭു സൗണ്ട് കുറവാണെന്ന് നോക്കിയൊന്ന്. ഇവിടെ ഓക്കെ ആണെന്ന് എല്ലാവരും പറയുന്നുണ്ടല്ലോ. ഹരേ കൃഷ്ണ, നന്നായിട്ട് കേക്കാം മാതാജി. ക്ലിയർ ആണ്. നന്നായി കേൾക്കുന്നുണ്ട് മാതാജി. ഹരേഷ് പ്രഭുവിന്റെ നെറ്റിന്റെ പ്രോബ്ലം ആണോ അതോ സൗണ്ട് കുറവാണോ എന്ന് ശ്രദ്ധിച്ചോളൂ. ശൃണോത്വാം സ്വത്കഥാം കൃഷ്ണ പുണ്യശ്രവണ കീർത്തനഃ ഹൃദ്യന്തസ്തഹ്യ പത്രാണി വിധൂനോതി സുഹൃത്സതാം നഷ്ടപ്രായേഷു ഭദ്രേഷു നിത്യം ഭാഗവത സേവയാ ഭഗവതേ ഉത്തമ ശ്ലോകേ ഭക്തിർഭവതി നൈഷ്ടകീം. കൃഷ്ണനെ കുറിച്ച് വൈദിക സാഹിത്യത്തിൽ പറഞ്ഞിട്ടുള്ളത് കേൾക്കുന്നതും ഭഗവത്ഗീതയിലൂടെ നേരിട്ട് ഭഗവാന്റെ വാക്കുകൾ കേൾക്കുന്നതും തന്നെ ഒരു പുണ്യകർമ്മമാണ്. എല്ലാവരുടെയും ഹൃദയത്തിൽ കുടികൊള്ളുന്ന ഭഗവാൻ കൃഷ്ണൻ തന്റെ കഥകൾ കേൾക്കുന്നവർക്ക് ഹിതകാരിയായ സുഹൃത്തിനെ പോലെ പ്രവർത്തിക്കുകയും നിരന്തരം കൃഷ്ണകഥാ ശ്രവണത്തിൽ ഏർപ്പെടുന്ന ആ ഭക്തനെ പവിത്രീകരിക്കുകയും ചെയ്യുന്നു. അങ്ങനെ തന്നിൽ ഉറങ്ങിക്കിടന്നിരുന്ന അതീന്ദ്രിയ ജ്ഞാനം ഭക്തനിൽ തനിയെ വളർന്നു വരും. അപ്പൊ ഇവിടെ പറയുന്നത്, കൃഷ്ണനെ കുറിച്ച് വൈദിക സാഹിത്യത്തിൽ പറഞ്ഞിട്ടുള്ളത് കേൾക്കുന്നതും ഭഗവത്ഗീതയിലൂടെ ഭഗവാന്റെ വാക്കുകൾ നേരിട്ട് കേൾക്കുന്നതും ഒരു പുണ്യകർമ്മമാണ്. അപ്പോ ഭഗവാനെ കുറിച്ച് നമ്മുടെ ശാസ്ത്രങ്ങളിൽ വൈദിക ഗ്രന്ഥങ്ങളിൽ പറഞ്ഞിട്ടുള്ളത് കേൾക്കുന്നതും ഭഗവത്ഗീതയിലൂടെ ഭഗവാൻ പറഞ്ഞത് കേൾക്കുന്നതും ഒരു പുണ്യകർമ്മമാണ്. അതായത് കേൾവി വളരെ പുണ്യമായിട്ടുള്ള ഒരു കർമ്മമായിട്ടാണ് പറഞ്ഞത്. കേൾവി, ശ്രവണം.
എല്ലാവരുടെയും ഹൃദയത്തിൽ കുടികൊള്ളുന്ന ഭഗവാൻ കൃഷ്ണൻ തന്റെ കഥകൾ കേൾക്കുന്നവർക്ക് ഹിതകാരിയായ സുഹൃത്തിനെ പോലെ പ്രവർത്തിക്കുകയും നിരന്തരം കൃഷ്ണകഥാ ശ്രവണത്തിൽ ഏർപ്പെടുന്ന ഭക്തനെ പവിത്രീകരിക്കുകയും ചെയ്യുന്നു. അപ്പോ എല്ലാവരുടെ ഹൃദയത്തില് ഭഗവാൻ കുടികൊള്ളുന്നുണ്ട്. ഭഗവാൻ ശ്രീകൃഷ്ണൻ തന്റെ കഥകൾ കേൾക്കുന്നവർക്ക് കുടികൊള്ളുന്ന ഭഗവാന്റെ കഥകൾ കേൾക്കുക. ഭഗവാന്റെ കഥകൾ നമുക്ക് എങ്ങനെ കേൾക്കാൻ സാധിക്കുക? ഭാഗവതത്തിലാണ് ഭഗവാനെ കുറിച്ച് പറയുന്നത്. കേൾക്കുന്നവർക്ക് ഹിതകാരിയായ സുഹൃത്തിനെ പോലെ പ്രവർത്തിക്കുകയും നിരന്തരം കൃഷ്ണകഥാ ശ്രവണത്തിൽ ഏർപ്പെടുന്ന ഭക്തനെ പവിത്രീകരിക്കുകയും ചെയ്യുന്നു. അപ്പൊ എപ്പോഴും ഭഗവാന്റെ കഥകൾ ശ്രവിക്കുന്ന ഭക്തനെ ഭഗവാൻ എന്ത് ചെയ്യും? പവിത്രീകരിച്ചു കൊണ്ടിരിക്കും. അങ്ങനെ തനി ഉറങ്ങിക്കിടന്നിരുന്ന അതീന്ദ്രിയ ജ്ഞാനം ഭക്തനിൽ തനിയെ വളർന്നു വരും. അപ്പൊ എല്ലാവരുടെ ഉള്ളിലും എന്തുണ്ട്? ഭഗവാനെ കുറിച്ച് അറിയാനായിട്ടുള്ള ഒരു ആഗ്രഹം. എല്ലാവരും, കാരണം ഭഗവാന്റെ അംശമാണ് എല്ലാ ജീവാത്മാക്കളും. അപ്പൊ എല്ലാവരിലും ഭഗവാനോടുള്ള ആ ഒരു ആഗ്രഹം അല്ലെങ്കിൽ ഒരു സ്നേഹം എല്ലാവരിലും ഉണ്ട്. അപ്പൊ എല്ലാവരിലും ഉറങ്ങിക്കിടക്കുന്ന ഒരു അതീന്ദ്രിയ ജ്ഞാനം തന്നെത്താനെ വളർന്നു വരും. എങ്ങനെ? ഭഗവാനെ കുറിച്ച് കേൾക്കുമ്പോ, കൃഷ്ണ കഥാശ്രവണത്തിൽ ഏർപ്പെടുന്ന ഭക്തനെ ഭഗവാൻ പവിത്രീകരിക്കുമ്പോ. അപ്പൊ നമുക്ക് മനസ്സിലാക്കാം, ഭാഗവതം നമ്മൾ കേൾക്കുമ്പോ നമുക്ക് എന്ത് സാധിക്കുന്ന പറയുന്നത് ഇവിടെ? ഭാഗവതം എന്ന് വെച്ചാൽ ഭഗവാനെ കുറിച്ച് കൃഷ്ണ കഥാശ്രവണമാണത്, കൃഷ്ണന്റെ കഥയാണത്. അത് കേൾക്കുമ്പോ ആ ഭക്തനെ ഭഗവാൻ പവിത്രീകരിക്കുന്നു. അപ്പൊ നമ്മൾ പോലും അറിയാതെ നമുക്ക് എന്ത് വരും? അതീന്ദ്രിയ ജ്ഞാനം ഭക്തനിൽ തന്നെത്താനെ വളർന്നു വരും. അപ്പൊ ആ ശ്രവണത്തിന് വളരെയധികം പ്രാധാന്യമുണ്ട്. ശ്രവണം എന്ന് പറയുന്നത് നവവിധ ഭക്തിയില് ആദ്യത്തേതാണ് എന്ത്? ശ്രവണം. നവവിധ ഭക്തി, 9 തരത്തിൽ നമുക്ക് എന്ത് ചെയ്യാൻ സാധിക്കും? ഭക്തി ചെയ്യാനായിട്ട് സാധിക്കും. ശ്രവണം, കീർത്തനം, വിഷ്ണു സ്മരണം, പാദസേവനം, അർച്ചനം, വന്ദനം, ദാസ്യം, സഖ്യം, ആത്മനിവേദനം. അതാണ് 9 തരത്തിൽ. ഫസ്റ്റ് തന്നെ ശ്രവണം, കീർത്തനം, വിഷ്ണു സ്മരണം, പാദസേവനം, അർച്ചനം, വന്ദനം, ദാസ്യം, സാഖ്യം, ആത്മനിവേദനം. അങ്ങനെ 9 തരത്തില് നവവിധ ഭക്തി എന്ന് പറയാം. നമുക്ക് 9 തരത്തിൽ എന്ത് ചെയ്യാം? ഭക്തി ചെയ്യാനായിട്ട് സാധിക്കും. ശ്രവണം, കീർത്തനം, വിഷ്ണു സ്മരണം, പാദസേവനം, അർച്ചനം, വന്ദനം, ദാസ്യം, സാഖ്യം, ആത്മനിവേദനം. അപ്പൊ ഇതിലൂടെ നമുക്ക് ഭഗവാനെ സേവനം ചെയ്യാനായിട്ട്, ഭക്തിയുത സേവനത്തിലൂടെ ഈ പറഞ്ഞ 9 തരത്തില് ചെയ്തുകൊണ്ട് ഭഗവാനെ പ്രാപിക്കാനായിട്ട് സാധിക്കും. അപ്പൊ അതിൽ ആദ്യത്തേതാണ് എന്ത്? ശ്രവണം. ഏറ്റവും പ്രധാനപ്പെട്ടതും ആദ്യത്തേത്. നമ്മൾ തുടങ്ങുന്നത് ഏതിലൂടെയാണ്? ശ്രവണത്തിലൂടെയാണ് തുടങ്ങുന്നത്. അപ്പോൾ നമ്മൾ ഭഗവത്ഗീത ക്ലാസ്സുകൾ കേൾക്കുന്നു. കേട്ട് നമുക്ക് ഭഗവാനോട് ഒരു താല്പര്യം വരാണ് ചെയ്യുന്നത്. പിന്നെ നമുക്ക് കൂടുതൽ അറിയാനായിട്ട് ആഗ്രഹം വരാണ്. അപ്പൊ ഫസ്റ്റ് നമ്മളെ സ്റ്റെപ്പിൽ എന്താണ്? ഭക്തിയിലെ ആദ്യത്തെ സ്റ്റെപ്പ് നമ്മൾ ശ്രവണം, കീർത്തനം, വിഷ്ണു സ്മരണം, പാദസേവനം, അർച്ചനം, വന്ദനം, ദാസ്യം, സാഖ്യം, ആത്മാനിവേദനം. ഭാഗവതത്തിൽ പറയുന്ന ശ്ലോകാണ്. അതാണ് നമ്മളെ ആദ്യത്തെ പടി എന്ന് പറയുന്നത് ശ്രവണം തന്നെയാണ്. മനുഷ്യാണാം സഹസ്രേഷു കശ്ചിദത്യതി സിദ്ധയേ യഥാ താമപി സിദ്ധാനാം കശ്ചിൻ മാം വേത്തി തത്വതഃ. ആയിരക്കണക്കിന് ആളുകളിൽ ചിലപ്പോൾ ഒരാൾ പൂർണ്ണത നേടാൻ ഉദ്യമിച്ചേക്കാം. അങ്ങനെ പൂർണ്ണത നേടിയവരിലും ഒന്നിലേറെ പേർ എന്നെ തികച്ചും അറിയുന്നതുമില്ല. അപ്പൊ ആയിരക്കണക്കിന് ആളുകളിൽ ചിലപ്പോൾ ഒരാൾ എന്തിനു ശ്രമിക്കും? പൂർണ്ണത നേടാൻ ശ്രമിക്കും. അങ്ങനെ പൂർണ്ണത നേടുന്നവരും കുറെ പേരുണ്ടാവും. പക്ഷെ അതില് ഭഗവാനെ എല്ലാവർക്കും അറിയാൻ സാധിക്കില്ല. അപ്പൊ ആയിരക്കണക്കിന് ആളുകള് പൂർണ്ണത നേടാൻ ശ്രമിക്കും. അങ്ങനെ പൂർണ്ണത നേടുന്നവരും ആരുണ്ടാവും? അതിലും കുറെ പേരുണ്ടാവും. ഒന്നിലേറെ പേരുണ്ടെങ്കിൽ അവർക്കും എല്ലാവർക്കും എന്താ സാധിക്കണമെന്നില്ല? ഭഗവാനെ കുറിച്ച് അറിയണമെന്നില്ല. എല്ലാവർക്കും ഭഗവാനെ അറിയണമെന്നില്ല. അപ്പൊ 1000 പേര് പൂർണ്ണത നേടാൻ ശ്രമിച്ചാൽ ചിലപ്പോ അതില് 10 പേരായിരിക്കും പൂർണ്ണത നേടുന്നത്. ആ പൂർണ്ണത നേടിയവരിലും ഭഗവാനെ കുറിച്ച് അറിയുന്നവര് ചിലപ്പോ 1-2 പേരായിരിക്കും. അങ്ങനെയായിരിക്കും ഉണ്ടാകുന്നത്. ഈശ്വര പരമാ കൃഷ്ണ സച്ചിദാനന്ദ വിഗ്രഹ അനാദിരാതിർ ഗോവിന്ദ സർവകാരണ കാരണം. കൃഷ്ണനാണ് പരമപുരുഷൻ, സർവകാരണങ്ങൾക്കും കാരണഭൂതനും ആദിഭൂമാനായ ഗോവിന്ദനും അദ്ദേഹം തന്നെയാണ്. അപ്പൊ ഭഗവാനാണ് ആര്? പരമപുരുഷനായ ഭഗവാൻ. സർവകാരണങ്ങൾക്കും കാരണഭൂതനും ആദിഭൂമാനായ ഗോവിന്ദനും ആര് തന്നെയാണ്? ഈ ഭഗവാൻ തന്നെയാണ്. ഭക്തി ഇല്ലാത്തവർക്ക് അദ്ദേഹത്തെ മനസ്സിലാക്കാൻ വളരെ പ്രയാസമാണ്. ഭക്തിയുടെ സേവനത്തിന്റെ വഴി എത്രയും എളുപ്പമുള്ളതാണെന്ന് അവർ ഉദ്ഘോഷിക്കും. ഭക്തി ഇല്ലാത്തവർ പറയും എന്താണ്? ഈ ഭക്തിയുടെ സേവനത്തിന്റെ വഴി ഭയങ്കര എളുപ്പമാണെന്ന് ഭക്തി ഇല്ലാത്തവർ പറയും. ഇത് അഭക്തന്മാർക്ക് പരിശീലിക്കാൻ കഴിയുകയില്ല. ഭക്തിമാർഗം ഇത്രയും നിഷ്പ്രയാസമാണെങ്കിൽ പിന്നെ അവരെന്തിനാണ് വൈഷമ്യമുള്ള വഴിക്ക് പോകുന്നത്? ഇവിടെ
പറയണത് ഈശ്വര പരമകൃഷ്ണ സച്ചിദാനന്ദ വിഗ്രഹ അനാദിരാതിർ ഗോവിന്ദ സർവകാരണ കാരണം. അപ്പൊ ഭഗവാൻ കൃഷ്ണനാണ് എന്ത് പരംപുരുഷനായ ഭഗവാൻ, സർവകാരണങ്ങൾക്കും കാരണഭൂതനും ആദിപൂമാനായിട്ടുള്ള ഗോവിന്ദനും ആര് തന്നെയാണ്? ഭഗവാൻ തന്നെയാണ്. അപ്പൊ ഭഗവാനെ മനസ്സിലാക്കാൻ ആർക്ക് സാധിക്കില്ല? ഭക്തി ഇല്ലാത്തവർക്ക് ഭഗവാനെ മനസ്സിലാക്കാനായിട്ട് സാധിക്കില്ല. ഭക്തി ഇല്ലാത്തവരെന്താ പറയാ? ഇത് വളരെ എളുപ്പമുള്ളൊരു വഴിയാന്ന് പറയും. പക്ഷെ അഭക്തന്മാർക്ക് ഇത് പരിശീലിക്കാനായിട്ട് സാധിക്കില്ല. ഭക്തി മാർഗം ഇത്രയും നിഷ്പ്രയാസം ആണെങ്കിൽ പിന്നെ അവരെന്തിനാണ് ഈ വിഷമമുള്ള വഴിക്ക് പോകുന്നത് എന്നാണ് പറയുന്നത്. ഭൂമിരാപനലോ വായു ഖമ്മനോ ബുദ്ധിരേവച അഹങ്കാര ഇതീയമ്മേ ഭിന്ന പ്രകൃതിരഷ്ടത. എന്റെ ഭിന്നമായ ഭൗതിക പ്രകൃതി, ഭൂമി, ജലം, അഗ്നി, വായു, ആകാശം, മനസ്സ്, ബുദ്ധി, മിഥ്യാഹങ്കാരം, ഇങ്ങനെ 8 എണ്ണം അടങ്ങുന്നതാണ്. അപ്പൊ ഭഗവാന്റെ ഭിന്നമായിട്ടുള്ള ഭൗതിക പ്രകൃതി എന്ന് പറയുന്നത് ഭൂമി, ജലം, അഗ്നി, വായു, ആകാശം, മനസ്സ്, ബുദ്ധി, മിഥ്യാഹങ്കാരം, ഇങ്ങനെ 8 എണ്ണം അടങ്ങിയതാണ് എന്ത് ഭൗതിക പ്രകൃതി എന്ന് പറയുന്നത്. അപ്പൊ ഭഗവാന്റെ ഭിന്നമായ ഭൗതിക പ്രകൃതി എന്ന് പറയുന്നത് ഭൂമി, ജലം, അഗ്നി, വായു, ആകാശം, മനസ്സ്, ബുദ്ധി, മിഥ്യാഹങ്കാരം, ഈ 8 എണ്ണം അടങ്ങിയതാണ് എന്ത് ഭൗതിക പ്രകൃതി എന്ന് പറയുന്നത്. ഭഗവാന്റെ ഭിന്നമായ ഭൗതിക പ്രകൃതി എന്ന് പറയുന്നത് ഈ 8 ഘടകങ്ങൾ അടങ്ങിയതാണ്. ഭൂമി, ജലം, അഗ്നി, വായു, ആകാശം, മനസ്സ്, ബുദ്ധി, മിഥ്യാഹങ്കാരം, ഈ 8 എണ്ണം അടങ്ങിയതാണ് എന്ത് ഈ ഭൗതിക പ്രകൃതി എന്ന് പറയുന്നത്. ഈ പ്രകൃതിയെ നിയന്ത്രിക്കുന്നത് 3 വിഷ്ണു രൂപങ്ങളാണ് എന്ത് ചെയ്യുന്നത് ഈ പ്രകൃതിയെ നിയന്ത്രിക്കുന്നത്. ഈ ഭൗതിക ലോകത്തിന്റെ ഈ മുഴുവൻ നിയന്ത്രണം ആരുടെ കയ്യിലാണ്? ഭഗവാന്റെ തന്നെ വിഷ്ണുമൂർത്തികളുടെ കയ്യിലാണ് എന്ത് ഈ പ്രപഞ്ചത്തെ നിയന്ത്രിക്കുന്നത്. ഭഗവാന്റെ രൂപവിസ്തരണമായിട്ടുള്ള ഈ വിഷ്ണുമൂർത്തികൾ, അതാണ് ഈ ഭൗതിക പ്രപഞ്ചത്തിന്റെ പ്രവർത്തനം നടക്കുന്നത് ഈ വിഷ്ണുമൂർത്തികളുടെയാണ്. ആരൊക്കെയാണത്? ഫസ്റ്റത്തെ കാരണോദകശായ വിഷ്ണു, ഗർഭോദകശായ വിഷ്ണു, ക്ഷീരോദകശായ വിഷ്ണു. ഈ 3 വിഷ്ണുമൂർത്തികള് ഈ വിഷ്ണുമൂർത്തികളുടെ രൂപത്തിലാണ് ഈ പ്രപഞ്ചത്തിന്റെ സൃഷ്ടിക്ക് വേണ്ടിയിട്ട് ഭഗവാൻ കൃഷ്ണന്റെ രൂപവിസ്തരണമാണ് ഹരേഷ്ണ മാതാജി പറയാട്ടോ. അതായത് ഈ പ്രപഞ്ചത്തിന്റെ സൃഷ്ടിക്ക് വേണ്ടിയിട്ട്, ഈ പ്രപഞ്ചം സൃഷ്ടിക്കാൻ വേണ്ടിയിട്ട് ഭഗവാൻ കൃഷ്ണന്റെ പൂർണ്ണ രൂപവിസ്തരണമായിട്ട് 3 വിഷ്ണുമൂർത്തികൾ രൂപം കൊള്ളാണ് ചെയ്യുന്നത്. ഭഗവാൻ കൃഷ്ണനിൽ നിന്ന് 3 വിഷ്ണുമൂർത്തികള് രൂപം കൊള്ളുന്നു. അത് ആണ് നമ്മൾ ഈ പറഞ്ഞ 3 വിഷ്ണുമൂർത്തികൾ. ഏതൊക്കെയാണ്? ഫസ്റ്റത്തത് കാരണ ഉദകശായ വിഷ്ണു, കാരണോദകശായ വിഷ്ണു. രണ്ടാമത്തെ വിഷ്ണുമൂർത്തിയാണ് ഗർഭോദകശായ വിഷ്ണു. മൂന്നാമത്തെ വിഷ്ണുമൂർത്തിയാണ് ക്ഷീരോദകശായ വിഷ്ണു. അപ്പൊ 3 വിഷ്ണുമൂർത്തികൾ രൂപം കൊള്ളുന്നു. എന്തിനു വേണ്ടിയിട്ടാണ് അത് വരുന്നത്? ഈ പ്രപഞ്ചത്തിന്റെ സൃഷ്ടിക്ക് വേണ്ടിയിട്ട് രൂപം കൊള്ളുന്ന ഭഗവാൻ കൃഷ്ണനിൽ നിന്ന് രൂപം കൊള്ളുന്ന രൂപവിസ്തരണങ്ങളാണിത്. പുരുഷാവതാരങ്ങൾ എന്നാണ് ഇത് അറിയപ്പെടുന്നത്. ഭഗവാന്റെ പുരുഷാവതാരങ്ങളാണിത്. കാരണോദകശായ വിഷ്ണു, ഗർഭോദകശായ വിഷ്ണു, ക്ഷീരോദകശായ വിഷ്ണു. ഈ ഭൗതിക പ്രപഞ്ചത്തിന്റെ എല്ലാ പ്രവർത്തനങ്ങളും ഈ ഭഗവാന്റെ കൃഷ്ണന്റെ ഈ രൂപവിസ്തരണങ്ങളിലായിട്ടുള്ള ഈ 3 വിഷ്ണുമൂർത്തികളിലൂടെയാണ് നടക്കുന്നത്. ഇവരുടെ ആഭിമുഖ്യത്തിലാണ് ഈ ഭൗതിക പ്രപഞ്ചത്തിന്റെ എല്ലാ പ്രവർത്തനങ്ങളും നിയന്ത്രിക്കപ്പെടുന്നത്. അപ്പൊ ഒന്നാമത്തെ വിഷ്ണുമൂർത്തി എന്ന് പറയുന്നത് കാരണോദകശായ വിഷ്ണു. കാരണോദകശായ വിഷ്ണു ആണ് ആദ്യത്തെ വിഷ്ണുമൂർത്തി. ഈ വിഷ്ണുമൂർത്തിയാണ് എന്ത് ചെയ്യുന്നത്? ഈ പ്രപഞ്ചത്തെ സൃഷ്ടിക്കുന്നത് ഈ വിഷ്ണുമൂർത്തിയാണ്. ഈ പ്രപഞ്ചത്തെ സൃഷ്ടിക്കുന്നത് ഈ വിഷ്ണുമൂർത്തിയാണ്. ഈ പ്രപഞ്ചത്തെ സൃഷ്ടിക്കുന്നത് നമ്മൾ പറഞ്ഞ കാരണോദകശായ വിഷ്ണു, ഈ വിഷ്ണുവാണ് ഇത് നമ്മളിപ്പോ ഫസ്റ്റ് പിക്ചറിൽ കണ്ടത്. ഈ വിഷ്ണു ആണ് ആര്? ഇത് കാരണോദകശായ വിഷ്ണു എന്ന് പറയുന്നത്. ഫസ്റ്റത്തെ വിഷ്ണു, കാരണമാകുന്ന വിഷ്ണു. ഈ പ്രപഞ്ചത്തിന്റെ സൃഷ്ടിക്ക് കാരണമാകുന്ന വിഷ്ണുവാണ് ഇത് കാരണോദകശായ വിഷ്ണു. അവിടെ എഴുതിക്കുന്നുണ്ടോ? കാരണോദകശായ വിഷ്ണു. ഈ പ്രപഞ്ചത്തിന്റെ സൃഷ്ടിക്ക് കാരണമാകുന്നതാണ് ആദ്യത്തെ വിഷ്ണു. മഹാവിഷ്ണു എന്ന്, മഹത്തത്വം എന്ന് അറിയപ്പെടുന്ന മഹാവിഷ്ണു, ആദ്യത്തെ മഹാവിഷ്ണു എന്നായിട്ട് പറയുന്നത് കാരണോദകശായ വിഷ്ണു. ഈ കാരണോദകശായ വിഷ്ണുവിന്റെ രോമകൂപങ്ങളിൽ നിന്ന് അനേകം ബ്രഹ്മാണ്ടങ്ങൾ ഉണ്ടാകും. ഈ ഗോൾഡൻ കളറിൽ വരുന്നുണ്ടോ? യെല്ലോ ഗോൾഡൻ കളറിൽ വരുന്ന മുട്ട പോലെയുള്ളത്, ചെറിയ ബോള് പോലെ കാണുന്നത് ഓരോ
എന്താ പറയാ ബ്രഹ്മാണ്ടങ്ങളാണ്, ഓരോരോ ഗ്രഹങ്ങള് ബ്രഹ്മാണ്ടങ്ങളാണിത് ഈ പറഞ്ഞ ഇത്. അപ്പൊ ഇതൊക്കെ വരുന്നത് എങ്ങനെയാണ്? കാരണോദകശായ വിഷ്ണുവിന്റെ രോമകൂപങ്ങളിൽ നിന്നാണ് ഇത് മുഴുവൻ വരുന്നത്. അങ്ങനെ വരുന്ന ഒരു ബ്രഹ്മാണ്ടം ഇത് തുറന്നിരിക്കുന്നതാണ് ഇപ്പൊ നമ്മൾ ഈ കാണുന്നത്. ഈ രണ്ടാമത്തെ നമ്മൾ കാണുന്നത് ഇത് ഒരെണ്ണം തുറന്നിരിക്കുന്നത്. ഇതിപ്പോ നമ്മൾ തുറന്നിരിക്കുന്നതാണ് കാണുന്നത്. ഇങ്ങനെ കുറെ ഗോൾഡൻ കളറുള്ള ഈ മുട്ട പോലെയുള്ളത് കണ്ടു, അത് ഒരെണ്ണം തുറന്നിരിക്കുകയാണിത് രണ്ടാമത്തെ. അപ്പൊ ഈ ആദ്യത്തെ വിഷ്ണു കാരണോദകശായ വിഷ്ണുവിൽ നിന്നാണ് ഈ പറഞ്ഞ ഈ ബ്രഹ്മാണ്ടങ്ങൾ ഉണ്ടാകുന്നത്. അതാണ് കാരണമാകുന്നത്, ഈ പ്രപഞ്ചത്തിന്റെ സൃഷ്ടിക്ക് കാരണമാകുന്നതാണ് ആര്? ഈ കാരണോദകശായി വിഷ്ണു എന്ന് പറയുന്നത്. മനസ്സിലായോ അത്? അതിനുശേഷം രണ്ടാമത്തെ വിഷ്ണുമൂർത്തി ഏതാണ്? ഗർഭോദകശായി വിഷ്ണു. ഈ ഗർഭോദകശായി വിഷ്ണു ഈ ഓരോ ബ്രഹ്മാണ്ടത്തിന്റെ ഉള്ളിലും പ്രവേശിക്കും. രണ്ടാമത്തെ വിഷ്ണുമൂർത്തി ഈ കാരണം ഈ ഓരോ പ്രപഞ്ചത്തിനും വൈവിധ്യം നൽകാൻ വേണ്ടിയിട്ട്, ഓരോ പ്രപഞ്ചത്തിനും ജീവൻ നൽകാൻ വേണ്ടിയിട്ട് ഈ ഓരോ പ്രപഞ്ചത്തിലും ആര് പ്രവേശിക്കും? ഗർഭോദകശായി വിഷ്ണു പ്രവേശിക്കും. രണ്ടാമത്തെ വിഷ്ണുമൂർത്തിയാണ് ഗർഭോദകശായി വിഷ്ണു. ഇതാണ് നമ്മൾ ഇവിടെ കാണുന്ന രണ്ടാമത്തെ വിഷ്ണുമൂർത്തി, ഗർഭോദകശായി വിഷ്ണു. ആ വിഷ്ണുമൂർത്തിക്ക് എന്തുണ്ട്? അനന്തനുണ്ട്, നാഭിയില് താമര പോകുന്നുണ്ട്, താമരത്തണ്ടുണ്ട്, ഇവിടെ ലക്ഷ്മി ദേവി ഉണ്ട്. ആ താമരത്തണ്ടിൽ നിന്ന് ബ്രഹ്മാവ് ഇരിക്കുന്നുണ്ട് രണ്ടാമത്തെ വിഷ്ണു. പക്ഷെ ഒന്നാമത്തെ വിഷ്ണുമൂർത്തി നമ്മൾ പറഞ്ഞ കാരണോദകശായി വിഷ്ണുവിക്ക് എന്തില്ല? അനന്തനില്ല, ലക്ഷ്മി ഇല്ല, ബ്രഹ്മാവില്ല, താമരയില്ല, ഒന്നുമില്ല. പക്ഷെ രണ്ടാമത്തെ വിഷ്ണുമൂർത്തിക്ക് ഈ പറഞ്ഞതെല്ലാതും ഉണ്ട്. അതാണ് രണ്ടാമത്തത് നമ്മൾ ഈ പറഞ്ഞ വിഷ്ണു, ഗർഭോദകശായി വിഷ്ണു ഇത് പറഞ്ഞത്. ഇനി അത് കഴിഞ്ഞിട്ട് അപ്പൊ ഈ ഗർഭോദകശായി വിഷ്ണുവിന്റെ നാഭിൽ നിന്ന് വരുന്ന താമരത്തണ്ടിലാണ് മുകളിൽ ആരിയിരിക്കുന്നത്? താമരയില് ബ്രഹ്മാവിരിക്കുന്നത്. ഈ താമരത്തണ്ടിലാണ് 14 ലോകങ്ങൾ മുഴുവനുള്ളത്. എവിടെയാണ്? ഈ താമരത്തണ്ടിലാണ്. സത്യലോകം, തപോലോകം, ജനലോകം, മഹർലോകം, സ്വർലോകം, ഭുവർലോകം, ഭൂലോകം, അത്തള, വിത്തള, സുത്തള, തലാതല, മഹാതള, രസാതള, പാതാള. 14 ലോകങ്ങള്. സത്യലോകം, തപോലോകം, ജനലോകം, മഹർലോകം, സ്വർലോകം, ഭൂലോകം, ഭുവർലോകം, ഭൂലോകം അതായത് ഭൂമി, അത്തള, വിത്തള, സുത്തള, തലാതല, മഹാതള, രസാതള, പാതാള. 14 ലോകങ്ങള്. ഈ താമരത്തണ്ടിലാണ് ഈ 14 ലോകങ്ങൾ ഇരിക്കുന്നത്. അതിന്റെ മുകളിലാണ് ആരിയിരിക്കുന്നത്? ബ്രഹ്മാവിരിക്കുന്നത് സത്യലോകത്തില്. അത് കഴിഞ്ഞിട്ട് മൂന്നാമത്തെ വിഷ്ണുമൂർത്തിയാണ് ആര്? ക്ഷീരോദകശായി വിഷ്ണു. ഈ ക്ഷീരോദകശായി വിഷ്ണു എന്ന് പറയുന്നത് ആ വിഷ്ണുമൂർത്തിയാണ് നമ്മുടെ എല്ലാവരുടെ ഉള്ളിൽ ആരായിട്ടിരിക്കുന്നത്? പരമാത്മാവായിട്ടിരിക്കുന്ന എല്ലാവരുടെ ഉള്ളിലും നമ്മൾ കാണുന്ന ശംഖ് ചക്ര ഗദാ പത്മത്തോടു കൂടി പരമാത്മാവായിട്ട് നമ്മുടെ എല്ലാവരുടെ ഉള്ളിൽ ഇരിക്കുന്നത് ആരാണ്? മൂന്നാമത്തെ വിഷ്ണുമൂർത്തി ആയിട്ടുള്ള ക്ഷീരോദകശായി വിഷ്ണു ആണ് ഇരിക്കുന്നത്. അപ്പൊ 3 വിഷ്ണുമൂർത്തികൾ നമ്മൾ പറഞ്ഞു. ഒന്നാമത്തത് ഏതാണ്? ഫസ്റ്റത്തത് കാരണോദകശായി വിഷ്ണു, രണ്ടാമത്തത് ഗർഭോദകശായി വിഷ്ണു, മൂന്നാമത്തത് ക്ഷീരോദകശായി വിഷ്ണു. ഈ ക്ഷീരോദകശായി വിഷ്ണു ആണ് നമ്മൾ ഈ പറഞ്ഞ നമ്മുടെ ഉള്ളില് പരമാത്മാവായിട്ടിരിക്കുന്ന വിഷ്ണുമൂർത്തിയാണ് ഇത്. ക്ഷീരോദക പാൽക്കടലില് ക്ഷീരോദകശായി വിഷ്ണു. ക്ഷീരം എന്ന് വെച്ചെന്താണ്? പാല്. പാൽക്കടലില് ഉള്ള വിഷ്ണു ആരാണ്? ശയിക്കുന്ന വിഷ്ണുവാണ് ക്ഷീരോദകശായി വിഷ്ണു. ഗർഭോദകശായി വിഷ്ണു ഒന്നാമത്തെ കാരണോദകശായി വിഷ്ണു പ്രപഞ്ചത്തെ സൃഷ്ടിക്കുന്നു. മറ്റേ ക്ഷീരോദകശായി എല്ലാവരുടെ ഉള്ളിലും. ഗർഭോദകശായി വിഷ്ണു എന്താണ് നമ്മൾ പ്രപഞ്ചത്തിനെ സൃഷ്ടിച്ച് അതിന് ജീവൻ കൊടുക്കണം. ഗർഭത്തിൽ പോകുന്നു എന്ന് പറയാം, നമുക്ക് എളുപ്പത്തിൽ മനസ്സിലാക്കാം. അപ്പൊ ഗർഭോദകശായി വിഷ്ണു ആണ് ആ ഓരോ പ്രപഞ്ചത്തിനും ഉൾപോകുന്നത്. എല്ലാത്തിലും ഓരോ പ്രപഞ്ചത്തിലും ആരുണ്ട്? ഗർഭോദകശായി വിഷ്ണു ഉണ്ട്. മൂന്നാമത്തതാണ് ക്ഷീരോദകശായി വിഷ്ണു, പാൽക്കടലിൽ വസിക്കുന്ന വിഷ്ണു. അപ്പൊ ഇതില് ഈ ഗർഭോദകശായി വിഷ്ണുവിനെയും കാരണോദകശായി വിഷ്ണുവിനെ നമ്മൾ ആരും കാണുന്നില്ല. ഈ ബ്രഹ്മാവിന് അല്ലെങ്കിൽ ദേവന്മാർക്ക് എന്തെങ്കിലും പരാതി പറയണം, ഇവിടെ അസുരന്മാരുടെ ശല്യം വന്നു, അപ്പൊ എന്തെങ്കിലും കാരണങ്ങളും പരാതി ബോധിപ്പിക്കണമെങ്കിൽ അവർ ആരെടുത്താ പോവാ? ഈ മൂന്നാമത്തെ വിഷ്ണുമൂർത്തി ഏതാണ്? ക്ഷീരോദകശായി വിഷ്ണു. പാൽക്കടലിൽ വസിക്കുന്ന ക്ഷീരോദകശായി വിഷ്ണുവിനെയാണ് അവർ കാണുന്നത്. ബ്രഹ്മാവും ദേവന്മാരും പോയിട്ട് കാണും. നമ്മള് സിനിമയില് മറ്റേ സീരിയലിലൊക്കെ ഇല്ലേ, മറ്റേതിൽ കണ്ടിട്ടില്ലേ? പാൽക്കടലിൽ വസിക്കുന്ന വിഷ്ണുവിന്റെ അടുത്ത് പോയിട്ടാണ് ആര് പരാതി പറയുന്നത്? എന്തെങ്കിലും സങ്കടങ്ങൾ ബോധിപ്പിക്കാനുണ്ടെങ്കിൽ
ഈ ബ്രഹ്മാവും ദേവന്മാരൊക്കെ ആ കടലിന്റെ തീരത്ത് നിൽക്കും അല്ലെ. എന്നിട്ടാണ് അവരാരോട് പറയുന്നത്? വിഷ്ണു. അപ്പൊ ഇവർക്ക് ആരെ കാണാൻ പറ്റുന്നുള്ളൂ? ഈ ക്ഷീരോദകശായ വിഷ്ണുവിനെ മാത്രമേ അവർക്ക് കണക്ഷൻ ഉള്ളൂ. അതിന്റെ മുകളിലുള്ള മറ്റ് 2 വിഷ്ണുമൂർത്തികളായിട്ട് ആർക്ക് ബന്ധമില്ല? ഈ ദേവന്മാർക്ക് ആർക്കില്ല. അതിന്റെ മുകളിലിരിക്കുന്ന കൃഷ്ണനായിട്ട് ആർക്കും ബന്ധമില്ല. മനസ്സിലാവുണ്ടോ? ഭഗവാൻ ശ്രീകൃഷ്ണനായിട്ട് ആർക്കും ബന്ധമില്ല. ഭഗവാനിൽ നിന്ന് വരുന്ന പുരുഷാവതാരങ്ങള്, രൂപവിസ്തരണങ്ങളാണ് ഈ 3 വിഷ്ണുമൂർത്തികള്. ഭഗവാൻ കൃഷ്ണനിൽ നിന്ന് വന്ന വിഷ്ണുമൂർത്തികൾ എന്ന് പറഞ്ഞ ഈ വിസ്തരണങ്ങളാണ് ഈ 3 പുരുഷാവതാരം എന്നാണ് പറയുന്നത് ഇതിനെ. ഭഗവാന്റെ പുരുഷാവതാരങ്ങളാണ് ഈ 3 എണ്ണം. അതില് ലാസ്റ്റത്തെ ക്ഷീരോദകശായ വിഷ്ണു ആയിട്ടാണ് ആർക്ക് ബന്ധം വരുന്നത്? ഈ ദേവന്മാർക്കും എല്ലാവർക്കും പരാതി പറയാനും സങ്കടം ബോധ്യം. അപ്പൊ ഈ ക്ഷീരോദകശായ വിഷ്ണു ഇവരറിയിക്കും. ഇവര് ഭഗവാൻ കൃഷ്ണൻ അറിയിക്കുമ്പോഴാണ് അതിനവിടുന്ന് ആക്ഷൻ തുടങ്ങുന്നത്. ഓരോ കാര്യങ്ങള് ചെയ്യുന്നത് അങ്ങനെയാണ്. അപ്പൊ ഭഗവാൻ കൃഷ്ണനെ ശരിക്കും പറഞ്ഞാൽ ആരും കാണുന്നില്ല. ഇവരാരും കാണുന്നില്ല. ഇവര് കാണുന്നത് ആരെ മാത്രമേ ഉള്ളൂ? ക്ഷീരോദകശായ വിഷ്ണുവിനെ മാത്രമേ കാണുന്നുള്ളൂ. ക്ഷീരോദകശായ വിഷ്ണു ഇവരോട് പറയും. ഇവര് അങ്ങനെ പറഞ്ഞ് അങ്ങനെയാണ് നമ്മൾ ആ ഒരു ചാനൽ പോകുന്നത്. മനസ്സിലായപ്പോ? അപ്പൊ ഭഗവാൻ കൃഷ്ണനിൽ നിന്ന് വരുന്ന രൂപവിസ്തരണങ്ങളാണ് ഈ 3 വിഷ്ണുമൂർത്തികള്. ഇത് ഭഗവാൻ കൃഷ്ണന്റെ പുരുഷാവതാരങ്ങളായിട്ടാണ് അറിയപ്പെടുന്നത്. ഈ 3 വിഷ്ണുമൂർത്തികളാണ് നമ്മൾ ഈ ഭൗതിക പ്രപഞ്ചത്തിനെ നിയന്ത്രിക്കുന്നത്. അതില് മഹാവിഷ്ണു എന്ന് പറയുന്നത് ആരെയാണ് പറഞ്ഞ? മഹത്വത്വം എന്ന് പറഞ്ഞത് ഇവിടെ വിഷ്ണുമൂർത്തികളില് ആദ്യത്തേതാണ് മഹാവിഷ്ണു ആയിട്ട് പറയുന്ന കാരണോദകശായി വിഷ്ണു. ഇപ്പൊ ഇത്രയും മനസ്സിലായോ? ഇനി പിന്നെ നമുക്ക് ഓരോ ഭാഗം എടുക്കുമ്പോ അത് പറഞ്ഞു പോകാം. അപ്പൊ നമ്മുടെ ഉള്ളിൽ എല്ലാവരുടെ ഉള്ളിലും പരമാത്മാവായിട്ടിരിക്കുന്നത് ആരാണ്? ക്ഷീരോദകശായ വിഷ്ണുവാണ്. നമ്മുടെ എല്ലാവരുടെ ഉള്ളില് പരമാത്മാവായിട്ട് ഇരിക്കുന്നുണ്ട് ക്ഷീരോദകശായ വിഷ്ണുവാണ്. അപരേയമിതസ്ത്വന്യാം പ്രകൃതിം വിത്തി മേ പരാം ജീവഭൂത മഹാബാഹോ യേദം ധര്യതേ ജഗത്. ഇവയ്ക്ക് പുറമെ മഹാബാഹുവായ അർജുന, എനിക്ക് മറ്റൊരു ഉത്കൃഷ്ട ശക്തി കൂടിയുണ്ട്. ഈ താഴ്ന്ന തരം ഭൗതിക പ്രകൃതിയുടെ വിഭവങ്ങളെ ചൂഷണം ചെയ്യുന്ന ജീവഗണങ്ങളാണത്. അപ്പൊ ഇതിന് പറയാണ് ഇനി ഇതിനു പുറമെ ഇപ്പൊ പറഞ്ഞത് ഏതാണ്? ഭഗവാന്റെ ശക്തി, ഭൗതിക പ്രകൃതിയെ കുറിച്ചാണ് പറഞ്ഞത്. അപ്പൊ ഇത് കൂടാതെ എനിക്കൊരു ഉത്കൃഷ്ട ശക്തി കൂടിയുണ്ട് എന്നാ ഭഗവാൻ പറയുന്നത്. ഇത് താഴ്ന്നതര ശക്തിയാണ്. ഇപ്പൊ നമ്മൾ പറഞ്ഞ ഇത് ഭഗവാന്റെ താഴ്ന്നതര ശക്തിയാണ്. ഇത് കൂടാതെ ഭഗവാൻ ഒരു ഉത്കൃഷ്ട ശക്തിയുണ്ട്. അതെന്താണ്? ഈ താഴ്ന്ന തരം ഭൗതിക പ്രകൃതിയെ ചൂഷണം ചെയ്യുന്ന ജീവഗണങ്ങൾ. അപ്പൊ ഭഗവാന്റെ ഉത്കൃഷ്ട ശക്തിയാണ് ആര്? ജീവഗണങ്ങൾ, ജീവാത്മാക്കൾ. ആരാണ് ജീവാത്മാക്കള്? നമ്മളെയാണ് ജീവാത്മാക്കൾ എന്ന് പറയുന്നത്. ഈ ജീവാത്മാക്കൾ എന്ന് പറയുന്നത് ഭഗവാന്റെ ഉത്കൃഷ്ട ശക്തിയാണ്. ഭൗതിക പ്രകൃതി എന്ന് പറയുന്നത് ഭഗവാന്റെ താഴ്ന്ന തരം ശക്തിയാണ്. കാരണം ജീവാത്മാക്കൾ എന്തുകൊണ്ട് ഉത്കൃഷ്ട ശക്തിയാകുന്നു? ജീവാത്മാക്കൾ ഭഗവാന്റെ അംശമാണ്. അതുകൊണ്ട് ജീവാത്മാക്കൾ, എല്ലാ ജീവാത്മാക്കളിലും ആരുണ്ട്? ഭഗവാൻ പരമാത്മാ രൂപത്തിൽ ഇരിക്കുന്നുണ്ട്. ശംഖ് ചക്ര ഗദാ പത്മത്തോടു കൂടി ചതുർഭുജനായിട്ട് ഭഗവാൻ എല്ലാവരുടെ ഉള്ളിലുണ്ട്. ആ ജീവാത്മാക്കള് ഭഗവാന്റെ ഉത്കൃഷ്ട ശക്തിയാണ്. ഇനി ഭഗവാൻ എന്താ പറയുന്നത്? ഭഗവാനെ കുറിച്ച് ഭഗവാൻ ഒരു സൂചന തരാണ് ഇവിടെ. മത്താ പലതരം നാന്യത് കിഞ്ചദസ്തി ധനഞ്ജയ മയി സർവമിതം പ്രോതം സൂത്രേ മണിഗണ ഇവ. ഹേ ധനഞ്ജയ, എന്നേക്കാൾ ശ്രേഷ്ഠമായ ഒരു സത്യമില്ല. മുത്തുകൾ നൂലിന്മേൽ എന്ന പോലെ സർവ്വതും എന്നിൽ ഇണക്കി കോർക്കപ്പെട്ടിരിക്കുന്നു. അപ്പൊ ഹേ ധനഞ്ജയ, അർജുനനോട് പറയാണ് എന്നേക്കാൾ ശ്രേഷ്ഠമായ ഒരു സത്യമില്ല, എന്നേക്കാളും ശ്രേഷ്ഠമായ വേറൊരു സത്യമില്ല. മുത്തുകൾ നൂലിന്മേൽ എന്ന പോലെ. ഒരു നൂലിന്മേല് മുത്തുകൾ കോർത്ത് കഴിഞ്ഞാൽ നമ്മൾ നൂല് കാണുന്നില്ല, മുത്തുകൾ നല്ല ഭംഗിയിൽ അടക്കി വെച്ചതായിരിക്കും നമുക്ക് തോന്നും. അതേപോലെ എല്ലാതും എന്നിൽ ഇണക്കി കോർക്കപ്പെട്ടിരിക്കുന്നു. അപ്പൊ നമ്മൾ എന്താണ്? നമ്മൾ ഭഗവാനെ കാണുന്നില്ല, എല്ലാതും ഓരോന്നും ഇങ്ങനെ ഭഗവാനായിട്ട് ഇണക്കി കോർക്കപ്പെട്ടിരിക്കുകയാണ് ഇവിടെ. ഈ നൂല് കാണാത്ത നൂലില് മുത്ത് കോർത്തിരിക്കുമ്പോ നമ്മൾ നൂല് കാണുന്നില്ല, മുത്തുകൾ നല്ല ഭംഗിയിൽ അടക്കി വെച്ചിരിക്കുന്നത് പോലെ എല്ലാതും ഭഗവാനില് ഇണക്കി കോർക്കപ്പെട്ടിരിക്കുകയാണ്. രസോഹമപ്സു കൗന്ദേയ പ്രഭാസ്മി ശശി സൂര്യയഹോ പ്രണവ സർവവേദേഷു ശബ്ദഖേ പൗരുഷം ദൃഷു. എന്താ ഭഗവാൻ പറയുന്നത്? ഹേ കുന്തിപുത്ര, ജലത്തിലെ രസവും സൂര്യചന്ദ്രന്മാരിലെ പ്രകാശവും വേദമന്ത്രങ്ങളിലെ പ്രണവവും ആകാശത്തിലെ ശബ്ദവും പുരുഷന്റെ പൗരുഷവും ഞാനാകുന്നു. അപ്പൊ ഭഗവാൻ പറയാണ് ഇനി എന്താ പറഞ്ഞത്? ജലത്തിലെ രസം. ആ ജലത്തിന് വെള്ളം കുടിക്കുമ്പോ നമുക്ക് അതിലുണ്ടാകുന്ന ഒരു ടേസ്റ്റ്,
ആ രസം, ആ സ്വാദ് അതാരാണ്? ഭഗവാനാണ് എന്നാണ് പറയുന്നത്. ആ ജലത്തിന്റെ ആ ടേസ്റ്റ്, ആ രസം അത് ഭഗവാനാണ്. പിന്നെ സൂര്യചന്ദ്രന്മാരിലെ പ്രകാശം ഭഗവാനാണ്. വേദമന്ത്രങ്ങളിലെ പ്രണവം ഭഗവാനാണ്. ആകാശത്തിലെ ശബ്ദം, പുരുഷന്റെ പൗരുഷം, അതുമെല്ലാം ആരാണ്? ഭഗവാൻ തന്നെയാണെന്ന് ഭഗവാൻ പറഞ്ഞു. ഭഗവാനെ കുറിച്ച് ഭഗവാൻ ഈ ഭൗതിക പ്രപഞ്ചത്തിന്റെ സൂചന തരാണ്. ജലത്തിൽ കാണുന്ന രസം, ആ വെള്ളത്തിന്റെ ആ ക്രിയാത്മകത്വം, അതാണ് ആ രസം, അത് ഭഗവാനാണ്. സൂര്യചന്ദ്രന്മാരിലെ പ്രകാശം ഭഗവാനാണ്. വേദമന്ത്രങ്ങളിലെ പ്രണവം ഭഗവാനാണ്. ആകാശത്തിന്റെ ശബ്ദം, പുരുഷന്റെ പൗരുഷം, ഇതൊക്കെ ആരാണ്? ഭഗവാനാണെന്ന് ഭഗവാൻ പറയുന്നു. ബീജമാം സർവഭൂതാനാം വിദ്ധി പാർത്ഥ സനാതനം ബുദ്ധിർബുദ്ധിമതാമസ്മി തേജസ്തേജസ്സിനാമഹം. ഹേ കുന്തിപുത്ര, സർവ ജീവജാലങ്ങളുടെയും ആദി ബീജം ഞാനാണെന്ന് നീ അറിയണം. ബുദ്ധിമാന്മാരുടെ ബുദ്ധിയും ശക്തിയും തേജസ്സികളുടെ തേജസ്സും ഞാൻ തന്നെ. ഇപ്പൊ പറയുന്നത് സർവ ജീവജാലങ്ങളുടെയും ആദി ബീജം ഞാനാണെന്ന് നീ അറിയണം. അപ്പൊ എല്ലാ ജീവജാലങ്ങൾക്കും ആദി ബീജം പ്രദാനം ചെയ്തത് ആരാണ്? ഭഗവാനാണ്. എല്ലാ ജീവജാലങ്ങളുടെയും ആദി ബീജം ഭഗവാനാണ്. പിന്നെ ബുദ്ധിമാന്മാരുടെ ബുദ്ധിശക്തി ആരാണ്? ഭഗവാനാണ്. തേജസ്വികളുടെ തേജസ്സും ആര് തന്നെയാണ്? ഭഗവാൻ തന്നെ. അപ്പൊ ബുദ്ധിമാന്മാർക്ക് ബുദ്ധിയുള്ളതും തേജസ്വികൾക്ക് തേജസ് ഉള്ളതും ആര് കാരണമാണ്? ഭഗവാൻ തന്നെയാണ്. പിന്നെ എല്ലാ ജീവജാലങ്ങൾക്കും ആദി ബീജം പ്രദാനം ചെയ്തതും ആര് തന്നെയാണ്? ഭഗവാനാണെന്ന് ഭഗവാൻ ഇവിടെ പറയുന്നു. യേ ചൈവ സാത്വികാ ഭാവാ രാജസാസ്താമസാശ്ചയേ മത്ത ഏവേതി താൻ വിദ്ധി ജ്ഞാത്വേഹം തേഷു തേ മയി. സാത്വികങ്ങളും രാജസങ്ങളും താമസങ്ങളുമായ എല്ലാ അവസ്ഥകളും എന്റെ ശക്തിയുടെ ബഹിർസ്ഫുരണങ്ങളാണ്. ഒരർത്ഥത്തിൽ അവയെല്ലാം ഞാൻ തന്നെ. എങ്കിലും ഞാൻ അവയ്ക്ക് അധീനനല്ല. ഞാൻ ഭൗതിക ഗുണങ്ങൾക്ക് അധീനനല്ല, മറിച്ച് അവയെല്ലാം എന്നിൽ നിലകൊള്ളുന്നു. അപ്പോൾ ഇവിടെ പറയുന്നത് സാത്വികങ്ങളായിട്ടുള്ള, രാജസങ്ങളായിട്ടുള്ള, താമസങ്ങളായിട്ടുള്ള എല്ലാ അവസ്ഥകളും ആരാണ്? എന്റെ ശക്തിയുടെ ബഹിസ്ഫുരണങ്ങളാണ്. ഒരർത്ഥത്തില് അതെല്ലാം ആര് തന്നെയാണ്? ഭഗവാൻ തന്നെയാണ്. പിന്നെ പക്ഷെ എന്നാലും ഞാൻ അതിന് അധീനനല്ല. അപ്പൊ എല്ലാ ഗുണങ്ങള്, സാത്വികവും രാജസികവും താമസികവും, 3 ഗുണങ്ങള്, സത്വഗുണം, രജോ ഗുണം, തമോ ഗുണം, ഈ 3 ഗുണങ്ങളും ആരിൽ നിന്നാണ് വന്നിരിക്കുന്നത്? ഭഗവാനിൽ നിന്നാണ്. എല്ലാ ഗുണങ്ങളും ഭഗവാനിൽ നിന്ന്, എല്ലാ അവസ്ഥകളും ഭഗവാന്റെ തന്നെ ശക്തിയുടെ സ്ഫുരണങ്ങളാണ്. എല്ലാം ഭഗവാന്റെ തന്നെ ശക്തിയാണ്. പക്ഷേ ഇതെല്ലാം ആര് തന്നെയാണ്? അപ്പോ ഞാൻ തന്നെയാണ്. പക്ഷെ എങ്കിലും ഞാൻ അതിന് അധീനനല്ല. ഞാൻ ഒരിക്കലും ഈ ഗുണങ്ങൾക്ക് അധീനനല്ല. എല്ലാ ഗുണങ്ങൾക്കും അതീതനാണ് ഞാൻ. ഭഗവാൻ ഈ ഗുണങ്ങൾക്കെല്ലാം അതീതനാണ്, അധീനനല്ല. ഞാൻ ഭൗതിക ഗുണങ്ങൾക്ക് അധീനനല്ല, മറിച്ച് അവയെല്ലാം എന്നിൽ നിലകൊള്ളുന്നു. അപ്പൊ എല്ലാ ഗുണങ്ങളും ആരിൽ നിലകൊള്ളും? ഭഗവാനിൽ നിലകൊള്ളും. ഭഗവാൻ ഒരിക്കലും ഈ ഗുണങ്ങൾക്ക് അധീനനല്ല, മറിച്ച് ഇതിനെല്ലാം അതീതനാണ്. ഭഗവാൻ ഈ ഗുണങ്ങൾക്കെല്ലാം അതീതനാണെന്ന് ഭഗവാൻ പറയും. അതുകൊണ്ട് ഭഗവാനെ ഗുണാതീതൻ, ഗുണങ്ങൾക്ക് അതീതനായവൻ എന്ന് ഭഗവാനെ പറയും. ദേവി ഹേഷ്യ ഗുണമയി മമ മായാ ദുരത്യയ മാമേവയെ പ്രപദ്യന്തേ മായാമേതാം ധരന്തിതേ. 3 പ്രകൃതി ഗുണങ്ങൾ അടങ്ങിയ എന്റെ ദിവ്യശക്തി അതിജീവിക്കുക എളുപ്പമല്ല. എന്നാൽ എനിക്കായി സ്വയം സമർപ്പിക്കുന്നവർക്ക് അത് നിഷ്പ്രയാസം സാധിക്കും. അപ്പൊ ഭഗവാൻ പറയുന്നത് ഈ 3 ഗുണങ്ങൾ, ഭഗവാന്റെ 3 ഗുണങ്ങൾ, പ്രകൃതിയുടെ 3 ഗുണങ്ങൾ എന്ന് പറയുന്നത് സത്വഗുണം, രജോ ഗുണം, തമോ ഗുണം. ഈ 3 ഗുണങ്ങൾ അടങ്ങിയിട്ടുള്ള ഭഗവാന്റെ ഈ ശക്തിയെ അതിജീവിക്കാന്ന് പറയുന്നത് അത്ര എളുപ്പത്തിലുള്ള കാര്യമല്ല. പക്ഷെ ഭഗവാന് സ്വയം സമർപ്പിച്ചവർക്ക് അതെന്ത് സാധിക്കും? നിഷ്പ്രയാസം സാധിക്കും. ശരിക്കും ഈ 3 ഗുണങ്ങളെ മറികടക്കാന്ന് പറയുന്നത് അത്ര എളുപ്പത്തിൽ സാധിക്കില്ല. പക്ഷെ ഭഗവാന് സ്വയം സമർപ്പിച്ചവർക്ക് എന്ത് സാധിക്കും? ഈ 3 ഗുണങ്ങളെ മറികടക്കാനായിട്ട് സാധിക്കും. നമാം ദുഷ്കൃതിനോ മൂഢ പ്രബധന്ത്യേന രാധമ മായായ ബഹൃതജ്ഞാന ആസുരം ഭാവമാശ്രിതഃ. ദുഷ്കൃതരായ മൂഢന്മാരും മനുഷ്യ അധമന്മാരും മായയാൽ അപഹരിക്കപ്പെട്ട ജ്ഞാനത്തോട് കൂടിയവരും നിരീശ്വരരുമായവർ എന്നെ ശരണം പ്രാപിക്കുന്നില്ല. അപ്പൊ ഇനി ഭഗവാനെ ശരണം പ്രാപിക്കാത്തവരെ കുറിച്ചും ഭഗവാനെ ശരണം പ്രാപിച്ചവരെ കുറിച്ചും പറയാണ്. അപ്പൊ ഭഗവാനെ ശരണം പ്രാപിക്കാത്തവര് ആരാണ്? ദുഷ്കൃതരായിട്ടുള്ള മൂഢന്മാര്, ദുഷ്കൃതരായിട്ടുള്ള മൂഢന്മാര്, മനുഷ്യ അധമന്മാര്, മനുഷ്യന്മാരിൽ അധമന്മാരായിട്ടുള്ളവര്,
മായയാൽ അപഹരിക്കപ്പെട്ട ജ്ഞാനത്തോട് കൂടിയവർ, പിന്നെ നിരീശ്വരരായിട്ടുള്ളവരും ആര് ചെയ്യുന്നില്ല, ഭഗവാനെ ശരണം പ്രാപിക്കുന്നില്ല. അപ്പൊ ഭഗവാനെ ശരണം പ്രാപിക്കാത്ത 4 കൂട്ടരെ കുറിച്ചാണ് ഭഗവാൻ ഇവിടെ പറയുന്നത്. ഒന്ന് ദുഷ്കൃതരായ മൂഢന്മാർ. മൂഢന്മാരെന്ന് പറഞ്ഞാൽ എന്താണ് പറയുന്നത് ഇവിടെ? മൂഢന്മാരെന്ന് പറഞ്ഞാല് ഭാരം ചുമക്കുന്ന മൃഗങ്ങളെ പോലെയാണവർ. ഭാരം ചുമക്കുന്ന മൃഗങ്ങളെ പോലെയാണവർ. പ്രയത്നത്തിന്റെ ഫലം സ്വയം അനുഭവിക്കണം അവർക്ക്. ഭഗവാന് വേണ്ടി അത് സമർപ്പിക്കാൻ അവർ തയ്യാറല്ല. ഇതിനുള്ള മികച്ച ഉദാഹരണം ആരാണ്? കഴുത. കഴുതയെ പോലെ ആണ് അവര് പ്രയത്നത്തിന്റെ ഫലം സ്വയം അനുഭവിക്കണം, ഭഗവാന് വേണ്ടി അത് സമർപ്പിക്കാൻ അവർ തയ്യാറല്ല. അതാണ് ആര്? മൂഢന്മാർ. രണ്ടാമത്തത് നരാധമന്മാർ. നരന്മാരിൽ അധമന്മാർ. നരൻ എന്നാല് മനുഷ്യൻ, അധമന്മാർ എന്ന് വെച്ചാൽ ഏറ്റവും താണവൻ. അപ്പൊ മനുഷ്യരിൽ ഏറ്റവും തരം താണവൻ. ഭഗവത്ഗീത ശ്രവണം കൊണ്ട് നരാധമന്മാർക്ക് പോലും എന്ത് സാധിക്കും? മുക്തി നേടാനായിട്ട് സാധിക്കും. പക്ഷെ നിർഭാഗ്യവശാൽ ഇത് കേൾക്കാൻ പോലും അവര് വിസമ്മതിക്കും. അപ്പൊ നരാധമന്മാർ. രണ്ടാമത്താണ് എന്ത്? നരാധമന്മാർ. മൂന്നാമത്തത് ദുഷ്കൃതികൾ. മായയാൽ അപഹരിക്കപ്പെട്ട ജ്ഞാനത്തോട് കൂടിയവരാണ് ആര്? ദുഷ്കൃതികൾ എന്ന് പറയുന്നത് മായയാൽ അപഹരിക്കപ്പെട്ട ജ്ഞാനത്തോട് കൂടിയവര്. അപ്പൊ അവർക്ക് ഈ മായിക ശക്തി കൊണ്ട്, മായികമായ ഭൗതിക ശക്തിയാല് അവരുടെ ആർജിച്ച ജ്ഞാനമെല്ലാം അവരെ നഷ്ടപ്പെട്ടിരിക്കും. മായാശക്തി അവരെ വഴിതെറ്റിക്കിയാൽ അവർ ഭഗവാനെ അനുസരിക്കാതിരിക്കുകയും ചെയ്യുന്നവരാണ് ആര്? ഈ ദുഷ്കൃതികളായിട്ടുള്ള അല്ലെങ്കിൽ മായയാൽ അപഹരിക്കപ്പെട്ട ജ്ഞാനത്തോട് കൂടിയവര്. നാലാമത്തതാണ് ആര്? ആസുര സ്വഭാവികള്. ആസുരം ഭാവമാശ്രിതർ. അതായത് 4ാമത്തെ വിഭാഗം ദുഷ്കൃതികളായിട്ടുള്ളവര്, ആസുര സ്വഭാവത്തിലുള്ളവര്. അവര് എന്താണ് ചിന്തിക്കുന്നത്? ഭഗവാനെ നിന്ദിക്കുക എന്നുള്ളത് ജീവിത ലക്ഷ്യമാക്കി ഏറ്റെടുത്തവരായിരിക്കും ആര്? ഈ ആസുര സ്വഭാവത്തിലുള്ളവര്. അവരൊരിക്കലും ഭഗവാൻ എന്ന് പറഞ്ഞ ഈശ്വരൻ ഉണ്ടെന്നോ അല്ലെങ്കിൽ ഭൗതിക ലോകത്തിൽ ഭഗവാൻ അവതരിക്കുന്നുണ്ടെന്നോ ഒന്നും ചിന്തിക്കാത്തവരാണ് ആര്? ഈ ആസുര സ്വഭാവത്തിലുള്ളവര്. അങ്ങനെയുള്ളവരാണ് ഈ 4 കൂട്ടര്. ഭഗവാനെ ഭജിക്കാത്ത 4 കൂട്ടരാണ് മൂഢന്മാർ, നരാധമന്മാർ, ദുഷ്കൃതികള്, പിന്നെ ആസുര സ്വഭാവത്തിലുള്ളവര്. ഇവര് ഭഗവാനെ ഭജിക്കുന്നില്ല. ഇനി ഭഗവാനെ ഭജിക്കുന്ന 4 കൂട്ടർ ആരൊക്കെയാണ്? ചതുർവിധ ഭജന്തേ മാം ജനാ സുഹൃതിനോർജുന ആർത്തോ ജിജ്ഞാസുരാർത്ഥാർത്ഥി ജ്ഞാനീ ച ഭരതർഷഭ. ഹേ ഭരതകുല ശ്രേഷ്ഠ, സുഹൃതികളായ 4 കൂട്ടരാണ് എന്നെ ഭജിക്കുന്നത്. പിന്നെ എന്നെ ഭജിക്കുന്ന 4 കൂട്ടർ ആരൊക്കെയാണ്? ദുഃഖിതൻ, ധനകാംക്ഷി, ജിജ്ഞാസു, പരമസത്യത്തെ അന്വേഷിക്കുന്ന ജ്ഞാനി. ആർത്തോ, ജിജ്ഞാസു, അർത്ഥാർത്ഥി, ജ്ഞാനി. 4 കൂട്ടരാണ് ഭഗവാനെ ഭജിക്കുന്നത്. ആരൊക്കെയാണ്? ദുഃഖിതൻ, ദുഃഖം വരുമ്പോ ഭഗവാനെ ആരാധിക്കുന്നവർ. ധനകാംക്ഷി, ധനം ആഗ്രഹിച്ചുകൊണ്ട് ഭഗവാനെ ഭജിക്കുന്നവര്. ജിജ്ഞാസു, ഭഗവാനെ കുറിച്ച് അറിയാനുള്ള ആഗ്രഹം കൊണ്ട് ഭഗവാനെ ഭജിക്കുന്നത്. പരമസത്യത്തെ അന്വേഷിക്കുന്ന ജ്ഞാനി. ഒരു ജ്ഞാനിയും ഭഗവാനെ കുറിച്ച് അറിയാൻ വേണ്ടി അന്വേഷിക്കുന്ന, പരമസത്യത്തെ അന്വേഷിക്കുന്ന ഒരു ജ്ഞാനി. 4 കൂട്ടരാണ് എന്ത്? ഭഗവാനെ ഭജിക്കുന്ന 4 കൂട്ടര്. ഇപ്പൊ ഇതില് നമ്മൾ പറഞ്ഞു, ദുഃഖം വരുമ്പോ, നമുക്ക് ദുഃഖങ്ങൾ വരുമ്പോൾ അല്ലെങ്കിൽ നമുക്ക് ധനം ആഗ്രഹിച്ചുകൊണ്ട് ഭഗവാനെ കുറിച്ച് അറിയാനുള്ള ആഗ്രഹം കൊണ്ട് അങ്ങനെ ഭഗവാനെ ഭജിക്കുന്നവരാണ് ഈ പറഞ്ഞ 4 കൂട്ടർ. ഇവരൊരിക്കലും ആരല്ല? ശുദ്ധ ഭക്തന്മാരല്ല. കാരണം ഇവര് ഓരോ കാരണങ്ങൾക്ക് വേണ്ടിയിട്ടാണ് ഇവരെന്ത് ചെയ്യുന്നത്? ഭഗവാനെ ഭജിക്കുന്നത്. പക്ഷേ ഇവർക്ക് എന്ത് സാധിക്കും? ഭക്തന്മാരാകാൻ സാധിക്കും. ഇങ്ങനെ ചെയ്ത് അവർക്ക് എന്തിലേക്ക് കടക്കാൻ സാധിക്കും? ഭക്തിയിലേക്ക് കടക്കാനായിട്ട് സാധിക്കുന്നവരാണ് ആര്? ഈ പറഞ്ഞ 4 കൂട്ടരും. ആരൊക്കെയാണ്? അതിന്റെ ഉദാഹരണം പറയാണ് ഇവിടെ. ആദ്യത്തെ 2 പിക്ചറിൽ ഗജേന്ദ്രനും ദ്രൗപദിയാണ്. ദുഃഖിതൻ ഉദാഹരണമാണ് പറഞ്ഞത്. ദ്രൗപദി നമുക്കറിയാം, വസ്ത്രാക്ഷേപം നടന്ന സമയത്ത് ദ്രൗപദി സഹിക്കാൻ സാധിക്കാതെ ആരെ വിളിക്കുന്നത്? ഭഗവാനെയാണ് വിളിക്കുന്നത്. അപ്പൊ ആ ദുഃഖം വരുമ്പോ ഭഗവാനെ വിളിക്കുകയാണ് ചെയ്യുന്നത്. അതുപോലെ തന്നെ ഗജേന്ദ്രൻ തടാകത്തില് കാല് പിടിച്ച് കടിച്ചിട്ട് രക്ഷപ്പെടാൻ വഴിയില്ലാതെ കുറേ ശ്രമിച്ചു. ഒരു രക്ഷയില്ലെന്ന് കണ്ടപ്പോ ആരെ വിളിക്കാണ്? ഭഗവാനെ വിളിക്കാണ്. അങ്ങനെ അപ്പൊ നമുക്ക് ദുഃഖിതൻ ഉദാഹരണമാണ് ആര്? ഗജേന്ദ്രനും ദ്രൗപദി. പിന്നെ വന്നിട്ട് ധനകാംക്ഷിക്ക് ഉദാഹരണമാണ് ആരാണത്? ധ്രുവകുമാരനും പിന്നെ സുഗ്രീവനും. ധ്രുവൻ വെച്ചിട്ടുണ്ടെങ്കില് അച്ഛനേക്കാളും വലിയ ആളാവാനായിട്ട്, അത്രയും കൂടുതൽ ധനം ഉണ്ടാവാൻ വേണ്ടിയിട്ട് ഭഗവാനെ ഭജിക്കാനായിട്ട് തുടങ്ങുന്നതാണ് ആര്? ധ്രുവൻ, ചെറിയൊരു പ്രായത്തില്. അതുപോലെ തന്നെ സുഗ്രീവൻ ശ്രീരാമസ്വാമിയായിട്ട് സഖ്യം ചേരാണ്. എന്തിനു വേണ്ടിയിട്ടാണ്? നഷ്ടപ്പെട്ട രാജ്യം തിരിച്ചു കിട്ടാൻ വേണ്ടിയിട്ട്, ധനത്തിന് വേണ്ടിയിട്ട്. അപ്പൊ ഇത് രണ്ടും ധനകാംക്ഷിക്ക് ഉദാഹരണമാണ്. പിന്നെ നമ്മൾ ഈ ലാസ്റ്റ് കാണുന്ന 2 പിക്ചർ, ഒന്ന് പരീക്ഷിത്ത് മഹാരാജാവ് ഭാഗവതം ശ്രവിക്കുന്നതും താഴെ നൈമിഷാരണ്യത്തിലെ ഋഷിമാരും അവരും ഭാഗവതം ശ്രവിക്കുന്നത്. ഇത് രണ്ടും എന്തിന് ഉദാഹരണമാണ്?
ജിജ്ഞാസുവിന് ഉദാഹരണമാണ് ഈ പറഞ്ഞത്, അറിയാനുള്ള ആഗ്രഹം, ഭഗവാനെ കുറിച്ച് അറിയാനുള്ള ആഗ്രഹം. പിന്നെ ഇതിനിടയിൽ നമ്മൾ കാണുന്ന ഒരു പിക്ചറാണ് ഇത്, ജ്ഞാനി, പരമസത്യത്തെ അന്വേഷിക്കുന്ന ജ്ഞാനി. ശുകദേവ ഗോസ്വാമിയാണ് അമ്മയുടെ ഗർഭത്തില് 16 വർഷമാണ് അമ്മയുടെ ഗർഭത്തിൽ ഇരിക്കുന്നത്. കാരണം ഭഗവാനെ കുറിച്ച് മനസ്സിലാക്കിയപ്പോ പുറത്ത് മുഴുവനും മായാലോകാണ്, ഭൗതിക ലോകം എന്ന് പറയുന്നത് മായാലോകാണ്, പുറത്ത് വന്നു കഴിഞ്ഞാൽ മായ പിടിക്കുമെന്ന് ചിന്തിച്ച് അമ്മയുടെ ഗർഭത്തിൽ നിന്ന് പുറത്തേക്ക് വരാനായിട്ട് താല്പര്യമില്ലാതെ ഇരിക്കുകയാണ്. അങ്ങനെ ഭഗവാൻ വന്നിട്ട് രക്ഷപ്പെടുത്തും, നിനക്കൊരു പ്രോബ്ലം ഉണ്ടാവില്ല എന്ന് ഭഗവാൻ വാക്ക് കൊടുക്കുമ്പോഴാണ് ശുകദേവ ഗോസ്വാമി അമ്മയുടെ ഗർഭത്തിൽ നിന്ന് വരുന്നത്. അപ്പൊ അതാണ് ഇവിടെ പറയുന്നത്. നമ്മൾ ഈ പറഞ്ഞതിനൊക്കെ ഉദാഹരണങ്ങള് ഈ ആരൊക്കെയാണിത്, ഇവിടെ ആരൊക്കെയാണ് പറഞ്ഞത്? അർത്ഥോ ജിജ്ഞാസു, അർത്ഥാർത്ഥി ജ്ഞാനി, ദുഃഖിതൻ ധനകാംക്ഷി ജിജ്ഞാസു ജ്ഞാനി. ഇങ്ങനെ നമുക്ക് ദുഃഖം വരുമ്പോ, അല്ലെങ്കിൽ നമ്മൾ ധനം ആഗ്രഹിച്ചുകൊണ്ട്, അല്ലെങ്കിൽ നമ്മൾ അറിയാനുള്ള ആഗ്രഹം കൊണ്ട്, അല്ലെങ്കിൽ ജ്ഞാനി, പരമസത്യത്തെ അന്വേഷിക്കുന്ന ജ്ഞാനി, ഈ 4 തരത്തില് ഭഗവാനെ ഭജിക്കുന്നത്. ഇപ്പൊ പക്ഷെ ഇത് ചെയ്യുന്നവര് ശുദ്ധ ഭക്തന്മാരല്ല, പക്ഷെ അത് ചെയ്ത് അവർക്ക് എന്തിലേക്ക് സാധിക്കും? ഭക്തനാകാനായിട്ട് സാധിക്കുന്നവരാണ് ഇവരെല്ലാം. ബഹൂനാം ജന്മനാമന്തെ ജ്ഞാനവാൻ മാം പ്രപദ്യതേ വാസുദേവ സർവമിതി സാ മഹാത്മാസു ദുർലഭ. അസംഖ്യം ജനന മരണങ്ങൾക്കു ശേഷം ജ്ഞാനവാനായ വ്യക്തി സർവജ്ഞനാണ്, കാരണങ്ങൾക്കും കാരണഭൂതനും സർവവ്യാപിയും എന്ന് മനസ്സിലാക്കി എന്നെ അവർ ശരണം പ്രാപിക്കുന്നു. അപ്രകാരമുള്ള മഹാത്മാക്കൾ വളരെ വിരളമാണ്. അസംഖ്യം ജനന മരണങ്ങൾക്ക് ശേഷം ജ്ഞാനവാനായ വ്യക്തി എങ്ങനെയാണ്? സർവജ്ഞനായിരിക്കും. അത് അനേകം ജനന മരണങ്ങൾക്ക് ശേഷം കാരണങ്ങൾക്ക് കാരണഭൂതനും സർവവ്യാപിയുമാണ് ഭഗവാൻ എന്ന് മനസ്സിലാക്കിയിട്ട് അവരെന്ത് ചെയ്യും? ഭഗവാനെ ശരണം പ്രാപിക്കും. എല്ലാത്തിനും കാരണം, സർവകാരണം, എല്ലാത്തിനും കാരണം ഭഗവാനാണെന്ന് മനസ്സിലാക്കി, സർവവ്യാപിയാണ് ഭഗവാൻ എന്ന് മനസ്സിലാക്കിയിട്ട് അവരെന്ത് ചെയ്യും? ഭഗവാനെ ശരണം പ്രാപിക്കും. അത്തരത്തിലുള്ള മഹാത്മാക്കൾ വളരെ വിരളമായിരിക്കും. അപ്പൊ ഇങ്ങനെ ഭഗവാനെ കുറിച്ച് അറിയുന്ന മഹാത്മാക്കൾ എങ്ങനെയായിരിക്കും? വളരെ വിരളമായിട്ടായിരിക്കും കാണപ്പെടുന്നത്. കാമസ്തൈസ്തൈർഹൃദജ്ഞാനാം പ്രബധന്ത്യായന്യ ദേവതഃ തം തം നിയമമാസ്ഥായ പ്രകൃത്യാ നിയതാ സ്വയം. ഭൗതിക അഭിലാഷങ്ങളാൽ അപഹരിക്കപ്പെട്ട ജ്ഞാനത്തോടു കൂടിയവർ ദേവന്മാരെ ശരണം പ്രാപിക്കുന്നു. പ്രത്യേക നിയമങ്ങളും നിബന്ധനകളും അനുസരിച്ച് അവർ സ്വപ്രകൃതിയാൽ ദേവന്മാരെ ആരാധിക്കുന്നു. അപ്പോൾ പറയുന്നത് ഭൗതിക അഭിലാഷങ്ങളാൽ അപഹരിക്കപ്പെട്ട ജ്ഞാനത്തോടു കൂടിയവർ. അപ്പൊ നമുക്ക് ഭൗതികമായ ആഗ്രഹങ്ങള്, നമുക്ക് കുറെ സമ്പത്ത് വേണം, കുറെ ഐശ്വര്യം വേണം, അങ്ങനത്തെ കുറെ ആഗ്രഹങ്ങള്, അങ്ങനെ നമ്മൾ ആഗ്രഹങ്ങള് ഉള്ളവര്, അത്തരത്തിൽ ആഗ്രഹം ഉള്ളവര് ആരെ ശരണം പ്രാപിക്കുക? ദേവന്മാരെ ശരണം പ്രാപിക്കും. പ്രത്യേക നിയമങ്ങളും നിബന്ധനകളും അനുസരിച്ച് അവർ സ്വപ്രകൃതിയാൽ ദേവന്മാരെ അപ്പൊ നമ്മുടെ ഓരോരുത്തരുടെ പ്രകൃതി അനുസരിച്ച് നമ്മൾ എന്ത് ചെയ്യും? ദേവന്മാരെ നമ്മൾ ആരാധിക്കുന്നു. നമ്മുടെ ആഗ്രഹങ്ങൾക്ക് വേണ്ടിയിട്ട് നമ്മുടെ ആഗ്രഹങ്ങൾ നടപ്പിലാക്കാൻ വേണ്ടി നമ്മൾ ആരെ ശരണം പ്രാപിക്കാണ്? ഭഗവാനെ ശരണം പ്രാപിക്കില്ല, ദേവന്മാരെ ശരണം പ്രാപിക്കും. അടുത്ത ശ്ലോകത്തിൽ പറയുന്നത് 23, 21, 22 പറയാം. ഞാൻ പരമാത്മാ രൂപേണ സർവഹൃദയങ്ങളിലും കുടികൊള്ളുന്നു. ഏത് ദേവതയെ ആരാധിക്കാൻ ആഗ്രഹിക്കുന്നുവോ ആ പ്രത്യേക മൂർത്തിയിൽ മുഴുവൻ ശ്രദ്ധയും കേന്ദ്രീകരിക്കത്തക്ക വിധം ഒരാളുടെ വിശ്വാസം ഉറപ്പിക്കുന്നത് ഞാനാണ്. അപ്പൊ ഈ ദേവന്മാരെ ആരാധിക്കും. നമ്മൾ പറഞ്ഞില്ലേ, ഭൗതിക അഭിലാഷങ്ങള്, നമുക്ക് ഭൗതികമായിട്ടുള്ള ആഗ്രഹങ്ങൾക്ക് വേണ്ടിയിട്ട് നമ്മൾ ആരെയാണ് ആരാധിക്കുന്നത്? ദേവന്മാരെയാണ് നമ്മൾ ശരണം പ്രാപിക്കുന്നത്. പ്രത്യേക നിയമങ്ങളും നിബന്ധനകളും ഒക്കെ അനുസരിച്ച് നമ്മൾ എന്ത് ചെയ്യും? ഈ ദേവന്മാരെ നമ്മൾ ആരാധിച്ചു കൊണ്ടിരിക്കും. അപ്പോ നമ്മൾ നേരത്തെ പറഞ്ഞു, പരമാത്മാ രൂപത്തില് നമ്മുടെ എല്ലാവരുടെ ഉള്ളിലും ആരുണ്ട്? ഭഗവാനുണ്ട്. അപ്പൊ നമ്മൾ എന്താണോ ചിന്തിക്കുന്നത്, എന്താണോ പ്രവർത്തിക്കുന്നത് ആർക്കറിയാം? ഈ പരമാത്മാവായിട്ടുള്ള ഭഗവാൻ അറിയാം. അപ്പോ ഏത് ദേവതയാണോ നമ്മൾ ആഗ്രഹിക്കുന്നത് ആരാധിക്കാനായിട്ട്, ആ പ്രത്യേക മൂർത്തിയിൽ നമ്മുടെ മുഴുവൻ ശ്രദ്ധയും കേന്ദ്രീകരിക്കത്തക്ക വിധം നമ്മുടെ വിശ്വാസം ഉറപ്പിക്കുന്നത് ആരാണ്? ഭഗവാൻ തന്നെയാണ്. ഇപ്പൊ നമുക്കിപ്പോ ഒരു സരസ്വതി ദേവിയാണ് നമുക്ക് ആഗ്രഹം, പ്രാർത്ഥിക്കാൻ ആഗ്രഹമെങ്കിൽ നമ്മളെ മനസ്സിൽ നമുക്ക് സരസ്വതി ദേവിയാണ് നമുക്ക് ആരാധിക്കേണ്ടത്, നമുക്കറിയാം. അപ്പോ നമ്മുടെ ഉള്ളിലിരിക്കുന്ന പരമാത്മാവിന് എന്തറിയാം? നമുക്ക് സരസ്വതിയാണ് ആരാധിക്കാൻ ആഗ്രഹം എന്ന് പറയുമ്പോ ആ സരസ്വതി ദേവിയിൽ നമ്മുടെ വിശ്വാസം മുഴുവനും ഉറപ്പിക്കുന്നത് ആരാണ്? ഭഗവാൻ തന്നെയാണ്.
അതിനുശേഷം അങ്ങനെ വിശ്വാസം ഉറച്ച് ഒരു ദേവനെ ആരാധിക്കാൻ മുതിരുന്ന വ്യക്തിക്ക് താൻ ഇച്ഛിക്കുന്നത് കൈവരും. അപ്പൊ നമ്മള് ആ ദേവനെ നമ്മൾ ആരാധിക്കുമ്പോൾ നമ്മൾ ആഗ്രഹിക്കുന്ന കാര്യം ആ ദേവനിലൂടെ നടക്കും. ഇപ്പൊ നമുക്ക് വിദ്യാദേവതയായിട്ടുള്ള സരസ്വതി ദേവിയെ നമ്മൾ ആരാധിക്കുന്നു. നമുക്ക് പഠിക്കാനായിട്ട് നന്നായിട്ട് പഠിക്കാൻ സാധിക്കാൻ വേണ്ടിയിട്ടാണ് നമ്മൾ ആരാധിക്കുന്നത്. അപ്പൊ നമ്മള് ആഗ്രഹം എന്താണ്? നമുക്ക് നല്ല ബുദ്ധി ഉണ്ടാവണം, നമുക്ക് പഠിച്ചിട്ട് നല്ല മാർക്ക് കിട്ടണം. അപ്പൊ ആ ദേവിയെ നമ്മൾ ആരാധിക്കുമ്പോ നമ്മൾ ആഗ്രഹിക്കുന്ന കാര്യം നമുക്ക് ദേവി നടത്തി തരും. വാസ്തവത്തിൽ ആ അഭിഷ്ടം നിറവേറ്റി തരുന്നത് ആരാണ്? ഭഗവാനാണ്. വാസ്തവത്തിൽ ആരാണ് നടത്തി തരുന്നത്? ഭഗവാൻ തന്നെയാണെന്ന് ഭഗവാൻ പറയുന്നത്. അപ്പൊ ഈ പറഞ്ഞ എല്ലാ ദേവീ ദേവതമാരും ആരുടെ നിയന്ത്രണത്തിലാണ്? ഭഗവാന്റെ നിയന്ത്രണത്തിലാണ്. നമ്മള് ശ്ലോകം 5-ാമത്തെ അധ്യായത്തിൽ 29-ാമത്തെ ശ്ലോകം പഠിച്ചു. ഭോക്താരാം യജ്ഞ തപസാം സർവലോക മഹേശ്വരം സുഹൃതം സർവഭൂതാനാം ഞാൻ ത്വം മാം ശാന്തി മൃച്ഛതി. എല്ലാ ദേവന്മാരുടെയും അധിപൻ ആരാണ്? ഭഗവാനാണ്. അപ്പൊ എല്ലാ ദേവന്മാരെയും നിയന്ത്രിക്കുന്നത് ആരാണ്? ഭഗവാനാണ്. ഇപ്പൊ നമ്മള് സരസ്വതി ദേവിയോട് നമ്മളിപ്പോ പഠിക്കുന്നതിനെ കുറിച്ച് പറയുമ്പോ ദേവി ആരോട് പറയണം? ഭഗവാനോട് പറയണം. അപ്പൊ ഭഗവാൻ പെർമിഷൻ തരുമ്പോഴാണ് ദേവി നമുക്ക് ആ അനുഗ്രഹം തരുന്നത്. ഭഗവാൻ പെർമിഷൻ തന്നില്ലെങ്കിൽ ദേവിക്ക് അത് തരാൻ സാധിക്കില്ല. അപ്പൊ നമ്മൾ എന്താ ചെയ്യുന്നത്? നമ്മൾ നേരിട്ട് ഭഗവാനോട് ചോദിക്കാതെ നമ്മൾ ദേവിയോട് ചോദിക്കുന്നു, അല്ലെങ്കിൽ ഗണപതിയോട് ചോദിക്കുന്നു. അതാണ് നമ്മൾ ചെയ്യുന്നത്. അവരെന്ത് ചെയ്യണം? അവര് ഭഗവാനോട് പെർമിഷൻ മേടിക്കണം. എന്നിട്ട് പറയാണ് ഇന്ന ആള് ഇന്ന കാര്യം ചോദിച്ചിട്ടുണ്ട്, കൊടുക്കണോന്ന് ചോദിക്കും. കൊടുക്കാന്ന് പറഞ്ഞാലാണ് ഇവര് നമുക്കത് തരുന്നത്. അപ്പൊ ഭഗവാൻ പറയുന്നത് അവരിൽ നമുക്ക് ആ വിശ്വാസം ഉണ്ടാക്കുന്നതും ആരാണ്? ഭഗവാനാണ്. കാരണം നമ്മുടെ ഉള്ളിൽ പരമാത്മാവായിട്ടിരിക്കുന്ന ഭഗവാൻ എന്തറിയാം? നമ്മളെ ആഗ്രഹങ്ങൾ എന്താണെന്ന് അറിയാം. അപ്പൊ നമ്മുടെ മനസ്സിൽ വിശ്വാസം നമുക്ക് അവരെയാണെങ്കിൽ ആ വിശ്വാസം ഉറപ്പിക്കുന്നത് ആര് തന്നെയാണ്? അതും ഭഗവാൻ തന്നെയാണെന്ന് ഭഗവാൻ ഇവിടെ പറയുന്നു. അത് കഴിഞ്ഞിട്ട് ഭഗവാൻ 23-ാമത്തെ ശ്ലോകത്തിൽ എന്താ പറയുന്നത്? അന്തവത്തു ഫലം തേഷാം തത്ഭവത്യൽപമേധസാം ദേവാൻ ദേവയജോ യാന്തി മദ്ഭക്തായാന്തി മാമപി. മൂഢന്മാരാണ് ദേവന്മാരെ ആരാധിക്കുന്നത്. അവർക്ക് കിട്ടുന്ന ഫലമാകട്ടെ തുച്ഛവും ക്ഷണികവുമാണ്. ദേവന്മാരെ പൂജിക്കുന്നവർ ദേവന്മാരുടെ ലോകങ്ങളിലെത്തും. എന്റെ ഭക്തന്മാരാകട്ടെ പരമോന്നതമായ എന്റെ ധാമത്തിൽ എത്തിച്ചേരുന്നു. കൃഷ്ണാവബോധത്തോടെ ഭഗവത് സേവനത്തിൽ ഏർപ്പെടുന്ന ശുദ്ധഭക്തൻ സച്ചിദാനന്ദ അവസ്ഥയിൽ ശാശ്വതമായി വാഴുമെന്നിരിക്കെ ഭക്തന് സിദ്ധിക്കുന്ന നേട്ടവും ഒരു സാധാരണ ദേവാരാധകന്റെ നേട്ടവും എത്ര വ്യത്യാസമാണ്. ഭഗവാന് പരിമിതിയില്ല, വരദാനങ്ങൾക്ക് എണ്ണമില്ല, കാരുണ്യം അതിരറ്റതാണ്. അതുകൊണ്ട് ശുദ്ധഭക്തനിൽ അദ്ദേഹത്തിനുള്ള കനിവും അതിരറ്റതാണ്. അപ്പോൾ ഇവിടെ ഭഗവാൻ പറയാണ്, ഭഗവാനെ ആരാധിക്കുന്നവരും ദേവന്മാരെ ആരാധിക്കുന്നവർ എങ്ങനെയുള്ളവരാണ്? മൂഢന്മാരാണെന്നാണ് ഭഗവാൻ പറഞ്ഞത്. കാരണം അവർക്ക് കിട്ടുന്ന ഫലമാകട്ടെ തുച്ഛമായിരിക്കും, ക്ഷണികമായിരിക്കും. ദേവന്മാരെ പൂജിക്കുന്നവര് ദേവന്മാരുടെ ലോകത്തിൽ പോകും. ഭഗവാനെ ആരാധിക്കുന്നവര് എവിടെ പോകും? ഭഗവാന്റെ ലോകത്തിലേക്ക് പോകും. അപ്പൊ നമുക്കിവിടെ മനസ്സിലാക്കാം, നമ്മൾ പറഞ്ഞു ഇതാണ് ഈ ഹരേഷ് മാതാജി പറഞ്ഞു എന്തെങ്കിലും? നമ്മളിവിടെ പറഞ്ഞു. അപ്പൊ ഭഗവാന്റെ ലോകം എവിടെയാണ്? ഇവിടെയാണ് ഭഗവാന്റെ ലോകം, ഏറ്റവും മുകളിൽ കണ്ടല്ലോ. ഭഗവാന്റെ ലോകം ഇവിടെയാണ്. ദേവന്മാരുടെ ലോകം എവിടെയാണ്? കാണാമെന്ന്. ഇതാണ് നമ്മള് ഈ 6, 5, 6, 7 കാണുന്നുണ്ടല്ലോ. 5, 6, 7 അതാണ് നമ്മളെ ലോകം. 7-ാമത്തെ ലോകം നമ്മള് 7-ാമത്തെ ലോകമാണ് ഭൂമി. ഭൂമിയിൽ നിൽക്കുന്ന നമ്മള് ആരെയാണ് പ്രാർത്ഥിക്കുന്നത്? 5-ാമത്തെ ലോകത്തിലിരിക്കുന്ന, അതായത് സ്വർലോകത്തിലുള്ള ദേവന്മാരെ, സ്വർഗലോകത്തിലുള്ള ദേവന്മാരെയാണ് നമ്മൾ പ്രാർത്ഥിക്കുന്നത്. ഇവരൊക്കെ എവിടെയാണ്? ഈ ഭൗതിക ലോകത്തിലാണ് എല്ലാവരും. അപ്പൊ നമ്മളും ദേവന്മാരും എല്ലാം ഭൗതിക ലോകത്തില്, ഈ താമരത്തണ്ടിലുള്ള ഈ 14 ലോകങ്ങളിലെ 5-ാമത്തെ ലോകത്തില് ദേവന്മാരും 7-ാമത്തെ ലോകത്തില് നമ്മളും. 7-ാമത്തെ ലോകത്തിൽ നിൽക്കുന്ന നമ്മള് 5-ാമത്തെ ലോകത്തിലിരിക്കുന്ന ദേവന്മാരോട് പ്രാർത്ഥിക്കാണ് എന്തത്? നമുക്ക് വേണ്ട ഐശ്വര്യങ്ങളും നമ്മുടെ കഷ്ടതകളൊക്കെ മാറ്റിത്തരാൻ. അപ്പൊ അവരെന്ത് വേണം? ഇവിടെയൊക്കെ ഇതിന്റെ പുറത്തുള്ള ഭഗവാനോടാണ് അവര് പ്രാർത്ഥിക്കേണ്ടത്. അവര് അത് പ്രാർത്ഥിച്ച് നടത്തി കൊടുത്തു കഴിഞ്ഞാൽ അത് നമുക്ക് ആര് ചെയ്തു തരും? ഭഗവാൻ ഓക്കെ പറഞ്ഞു കഴിഞ്ഞാലാണ് ഇവര് ചെയ്തു തരും. അപ്പൊ നമ്മള് രണ്ടു കൂട്ടരും എങ്ങനെയാണ്? ഈ ഭൗതിക ലോകത്തിൽ തന്നെയാണ്. ശരിക്കും ഈ ഭൗതിക ലോകം എന്ന് പറയുന്നത് ദുഃഖാലയമാണ്. ഭഗവാൻ പറയുന്നുണ്ട് ദുഃഖാലയമാണ്, കാരാഗൃഹമാണെന്ന്.
ഈ കാരാഗൃഹത്തിന്റെ ഉള്ളിലാണ് 5-ാം നമ്പറില് ദേവന്മാരിയ്ക്കുന്നു, 7-ാം നമ്പറിൽ നമ്മൾ ഇരിക്കുന്നു. ഈ 7-ാം നമ്പറിൽ ഇരിക്കുന്ന നമ്മളാണ് 5-ാം നമ്പറിൽ ഇരിക്കുന്ന അവരോട് നമ്മളെ എവിടുന്ന് രക്ഷിക്കാനായിട്ട് പറയുന്നത്, നമ്മൾക്ക് വേണ്ട സൗകര്യങ്ങൾ ചെയ്തുതരാൻ പറയുന്നത്. അപ്പൊ ഇവർക്ക് പരിമിതിയുണ്ട്. ഇവർക്ക് ഇതിന്റെ ഉള്ളിലുള്ള കാര്യങ്ങളെ നമുക്ക് ചെയ്തുതരാൻ പറ്റുള്ളൂ. ഇതിന്റെ പുറത്തെ കാര്യങ്ങൾ ചെയ്തുതരാൻ ആർക്ക് പറ്റില്ല? ഇവർക്ക് പറ്റില്ല. അപ്പൊ നമ്മള് ദേവന്മാരെ ആരാധിച്ച് നമ്മൾ എവിടേക്കാ പോകണത്? ഈ 7-ന്ന് 5-ലേക്ക് നമ്മൾ പോകും. പക്ഷെ ഭഗവാൻ ആരാധിക്കുകയാണെങ്കിലോ ഈ ഭൗതിക ലോകം കടന്ന് നമ്മൾ എവിടേക്ക് പോകും? ഈ ഭഗവാന്റെ ലോകത്തിലേക്ക് പോകും. അപ്പോ നമ്മൾ ശരിക്കും ആരെയാണ് ആരാധിക്കേണ്ടത്? ഈ ഭൗതിക ലോകത്തിന്റെ പുറത്ത് പോകണമെങ്കിൽ നമ്മൾ ആരെ ആരാധിക്കണം? ദേവന്മാരെ ആരാധിക്കണം. ദേവന്മാരെ ആരാധിച്ചാലാണ് നമുക്ക് എന്ത് സാധിക്കുക? ഈ ഭൗതിക ലോകത്തിന്റെ പുറത്തേക്ക് പോകാൻ സാധിക്കുക. ഭഗവാനെ ആരാധിച്ചാലാണ് ഭൗതിക ലോകത്തിന്റെ പുറത്തേക്ക് പോകാൻ പറ്റുക. ദേവന്മാരെ ആരാധിച്ചു കഴിഞ്ഞാൽ നമ്മൾ എവിടെ നിൽക്കും? ഈ ഭൗതിക ലോകത്തിൽ തന്നെ നമ്മളെ ഈ ഭൂമിയുടെ മുകളിലുള്ള ലോകത്തിലേക്ക് പോകുന്നു മാത്രമേ ഉള്ളൂ. അതുകൊണ്ടാണ് പറയുന്നത് ദേവന്മാരെ ആരാധിക്കുന്നവർ എങ്ങനെയുള്ളവരാണ്? മൂഢന്മാരാണെന്ന് പറയുന്നതും, ഭഗവാനെ ആരാധിക്കുന്നവര് ബുദ്ധിയുള്ളവരാണ് അല്ലെ? കാരണം ഭഗവാൻ ആരാധിക്കുന്നവർ എവിടെ പോകും? ഭഗവാന്റെ ലോകത്ത് പോകും. ദേവന്മാരെ ആരാധിക്കുന്നവര് ദേവന്മാരുടെ ലോകത്ത് പോകും. മനസ്സിലായോ? മൂഢന്മാരാണെന്ന് പറയാം. ദേവന്മാരെന്ന് പറഞ്ഞാൽ സ്വർഗലോകത്തിലുള്ള എല്ലാ ദേവന്മാരും വരും. അപ്പൊ അതുകൊണ്ടാണ് മൂഢന്മാരെന്ന് പറയുന്നത്. കാരണം അവരെ ആരാധിച്ചു കഴിഞ്ഞാല് അവരുടെ ലോകത്തിലേ എത്തുള്ളൂ. ഭഗവാൻ ആരാധിച്ചാലാണ് എവിടേക്ക് എത്തുന്നത്? ഭഗവാന്റെ ധാമത്തിൽ എത്തുന്നത്. മനസ്സിലായ വ്യത്യാസം എന്താണെന്നുള്ളത്? നമുക്ക് ഇവിടെ നിന്ന് പുറത്തേക്ക് പോകണമെങ്കിൽ നമ്മൾ ആരെ ആരാധിക്കണം? ഭഗവാനെ ആരാധിക്കണം. ഇവിടെ നിൽക്കുകയാണെങ്കിൽ നമുക്ക് ഭൗതിക ലോകത്തിലുള്ളവരെ ആരാധിച്ചാല്, ദേവന്മാരെന്ന് വെച്ചാൽ ഭൗതിക ലോകത്തിലാണ്, അവരെ ആരാധിച്ചാൽ നമ്മൾ എവിടെ തന്നെ ഉണ്ടാവുള്ളൂ? ഈ ഭൗതിക ലോകത്തിൽ തന്നെ ഉണ്ടാവുള്ളൂ. ഞാൻ പറഞ്ഞതിന്റെ കൺസെപ്റ്റ് കിട്ടിയോ? മനസ്സിലായി. ഇല്ലെങ്കിൽ നമുക്ക് ലാസ്റ്റ് പറയാം. അപ്പോ ഭഗവാന് നമുക്ക് എന്താണ്? ഭഗവാന്റെ വരദാനങ്ങൾക്ക് ഒരിക്കലും പരിധി ഉണ്ടാവില്ല. കാരണം ഭഗവാൻ എല്ലാം ചെയ്യാൻ പറ്റും. പക്ഷെ ദേവന്മാർക്ക് എന്താണ്? അവർക്ക് പരിമിതിയുണ്ട്. ഭഗവാൻ പെർമിഷൻ കൊടുത്താലേ അവർക്ക് നമുക്ക് തരാൻ പറ്റുള്ളൂ. അപ്പൊ അതാണ് അവിടെ പറയുന്നത്. നാഹം പ്രകാശ സർവസ്യ യോഗമായ സമാവൃതഃ മൂഢോയം നാഭിജാനാതി ലോകോ മാമജമവ്യയം. ബുദ്ധിയില്ലാത്തവർക്കും മൂഢന്മാർക്കും ഞാൻ ഒരിക്കലും പ്രത്യക്ഷനാവില്ല. ഇനി ഭഗവാൻ പറയാണ്, ബുദ്ധിയില്ലാത്തവർക്കും മൂഢന്മാർക്കും ഭഗവാൻ ഒരിക്കലും പ്രത്യക്ഷനാവില്ല. ബുദ്ധിയില്ലാത്തവർക്കും മൂഢന്മാർക്കും ഭഗവാൻ ഒരിക്കലും പ്രത്യക്ഷനാവില്ല. കാരണം യോഗമായ എന്ന എന്റെ അന്തരംഗ ശക്തി ഭഗവാനെ അവരിൽ നിന്ന് മറച്ചു വെക്കുന്നു. തന്മൂലം അജനും അവ്യനുമാണ് ഞാൻ എന്ന് അവൻ അറിയുന്നില്ല. അപ്പൊ ഭഗവാന്റെ ഒരു ശക്തി, അന്തരംഗ ശക്തിയാണ് യോഗമായ, അല്ലെങ്കിൽ അന്തരംഗ ശക്തി എന്ന് പറഞ്ഞ യോഗമായ, അല്ലെങ്കിൽ എന്ത് പറയും, രാധാറാണി എന്നൊക്കെ, രാധാറാണി അല്ലെങ്കിൽ യോഗമായ എന്ന് പറയും. അത് ആ യോഗമായ ഭഗവാനെ എന്ത് ചെയ്യാണ്? അന്തരംഗ ശക്തിയായിട്ടുള്ള യോഗമായ ഭഗവാന് ബുദ്ധിയില്ലാത്തവരിൽ നിന്നും മൂഢന്മാരിൽ നിന്നും മറച്ചു പിടിക്കും. അപ്പൊ അവർക്ക് എന്ത് സാധിക്കില്ല? ഭഗവാൻ അറിയാനായിട്ട് സാധിക്കില്ല. ഭഗവാൻ അജനാണ്, അവ്യനുമാണെന്നുള്ള ഭഗവാൻ അറിയാനായിട്ട് സാധിക്കില്ല. അവരിൽ നിന്ന് ഭഗവാന്റെ അന്തരംഗ ശക്തിയായിട്ടുള്ള രാധാറാണി അല്ലെങ്കിൽ യോഗമായ ഭഗവാനെ മറച്ചു പിടിക്കും. അതുകൊണ്ട് അവർക്ക് അറിയാനായിട്ട് സാധിക്കില്ല. വേദാഹം സമതീതാനി വർത്തമാനാനി ചാർജുന ഭവിഷ്യാണി ച ഭൂതാനി മാം തൂം വേദാന കശ്ചന. ഹേ അർജുന, പരമപുരുഷനായ എനിക്ക് പണ്ടുണ്ടായതും ഇന്ന് സംഭവിക്കുന്നതും മേലിൽ വരാൻ പോകുന്നതുമായ എല്ലാം അറിയാം. എല്ലാ ജീവാത്മാക്കളും എനിക്ക് സുപരിചിതരാണ്. പക്ഷെ എന്നെ ആർക്കും അറിയാൻ വയ്യ. അപ്പൊ ഭഗവാൻ പറയാണ്, ഭഗവാൻ ഇന്നത്തെ കാര്യവും ഇന്നലത്തെ കാര്യവും നാളത്തെ കാര്യവും എല്ലാം ഭഗവാൻ അറിയാം. പക്ഷെ പിന്നെ അതുപോലെ തന്നെ എല്ലാ ജീവാത്മാക്കളും ഭഗവാന് പരിചിതരാണ്. പക്ഷെ അവർക്ക് ഭഗവാൻ അറിയാൻ സാധിക്കില്ല. എന്തുകൊണ്ടാണ് ഭഗവാൻ എല്ലാ ജീവാത്മാക്കളും അറിയാൻ സാധിക്കുന്നത്? എല്ലാവരുടെ ഉള്ളിലും പരമാത്മാവായിട്ട് ആരിയ്ക്കുന്നുണ്ട്? ഭഗവാൻ ഇരിക്കുന്നുണ്ട്. എല്ലാ ജീവാത്മാക്കളുടെ ഉള്ളിലും, ഈ ഭൗതിക പ്രപഞ്ചത്തിലുള്ള എല്ലാ ജീവാത്മാക്കളും, മനുഷ്യരാകാം, മൃഗങ്ങളാകാം, പക്ഷികളാകാം, വൃക്ഷങ്ങളാവാം, എല്ലാത്തിനുള്ളിൽ ആരുണ്ട്? ജീവാത്മാവ് ഉണ്ട്. പരമാത്മാവായിട്ട് ഭഗവാനുണ്ട്. എല്ലാ ജീവാത്മാവിലും പരമാത്മാവുണ്ട്. അപ്പൊ അതുകൊണ്ട് തന്നെ എല്ലാ ജീവാത്മാക്കളും ആർക്ക് പരിചിതരാണ്? ഭഗവാന് പരിചിതരാണ്. പക്ഷെ ഈ ജീവാത്മാക്കൾക്ക് ആരെ കുറിച്ച് അറിയില്ല? ഭഗവാനെ കുറിച്ച് അറിയില്ല.
യേഷാം ത്വന്തഗതം പാപം ജനാനാം പുണ്യകർമ്മണാം തേ ത്വന്തമോഹ നിർമുക്ത ഭജന്തേ മാം ദൃഢാവൃതഃ. പൂർവജന്മങ്ങളിലും ഈ ജന്മത്തിലും പുണ്യകർമ്മങ്ങൾ ചെയ്തിട്ടുള്ളവർ അവരുടെ പാപഫലങ്ങൾ നിർമാർജനം ചെയ്ത് ദ്വന്ദ്മോഹങ്ങളിൽ നിന്ന് വിമുക്തരാകുന്നു. അങ്ങനെ അവർ ദൃഢനിശ്ചയത്തോടെ എന്റെ സേവനത്തിൽ മുഴുകും. അപ്പൊ പൂർവജന്മങ്ങളിലും ഈ ജന്മത്തിലും പുണ്യകർമ്മങ്ങൾ ചെയ്തിട്ടുള്ളവര് അവരുടെ പാപഫലങ്ങളെല്ലാം നിർമാർജനം ചെയ്തിട്ട് എങ്ങനെയാണ് ഈ ദ്വന്ദ്മോഹങ്ങളിൽ നിന്ന് വിമുക്തരാകുക. അപ്പൊ പൂർവ്വജന്മത്തില് നമ്മൾ കഴിഞ്ഞ ജന്മത്തിലും ഈ ജന്മത്തിലും നമ്മൾ കുറെ പുണ്യകർമ്മങ്ങൾ ചെയ്തിട്ടുണ്ടെങ്കിൽ നമ്മുടെ പാപഫലങ്ങള് നിർമാർജനം ചെയ്യാനായിട്ട് സാധിക്കും. കുറെ പുണ്യങ്ങൾ ചെയ്തിട്ടുണ്ടെങ്കിൽ നമ്മളെ പാപകർമ്മങ്ങൾ എന്താണ് അതനുസരിച്ച് നമുക്ക് നിർമാർജനം ചെയ്ത് ആ ദ്വന്ദ്മോഹങ്ങളിൽ നിന്ന് മുക്തരാകാനായിട്ട് നമുക്ക് സാധിക്കും. അപ്പോ നമുക്ക് എന്ത് ചെയ്യാൻ പറ്റും? അതായത് അപ്പൊ നമ്മുടെ പാപങ്ങൾ ഇല്ലാതാകും. പൂർവ്വജന്മങ്ങളിലും ഒക്കെ നമ്മൾ ചെയ്ത പുണ്യകർമ്മങ്ങൾ കൊണ്ട് നമ്മളെ പാപകർമ്മങ്ങളെ നിർമാർജനം ചെയ്ത് അപ്പൊ നമുക്ക് എന്തായി? പാപങ്ങൾ ഇല്ലാണ്ടായി. പാപങ്ങളിൽ നിന്ന് മുക്തരായി കഴിഞ്ഞാൽ ദൃഢനിശ്ചയത്തോടു കൂടി അവർക്ക് എന്ത് സാധിക്കും? ഭഗവാന്റെ സേവനത്തിൽ മുഴുകാനായിട്ട് സാധിക്കും. അവർ ദൃഢനിശ്ചയത്തോടെ അവർക്ക് ഭഗവാന്റെ സേവനത്തില് മുഴുകാനായിട്ട് സാധിക്കും. സാധി ഭൂതാദി ദൈവം മാം സാധി യജ്ഞം ചയേ വിദുഹു പ്രയാണകാലേ പീച്ചമാം തേ വിദുർയുക്ത സേദസഃ. എന്നെ അറിയുകയും എപ്പോഴും എന്നെ കുറിച്ചുള്ള ബോധം പുലർത്തുകയും ചെയ്യുന്നവർ ഭൗതിക പ്രപഞ്ചങ്ങളുടെയും ദേവന്മാരുടെയും സർവ്വയജ്ഞങ്ങളുടെയും നിയന്താവായ ഭഗവാനാണ് ഞാൻ എന്നറിയുന്നവൻ മരണസമയത്ത് പോലും എന്നെ സ്മരിക്കും. അപ്പൊ എന്നെ അറിയണം, എപ്പോഴും എന്നെ കുറിച്ചുള്ള ബോധം പുലർത്തുക. പിന്നെന്താണ്? ഭൗതിക പ്രപഞ്ചത്തിന്റെ ദേവന്മാരുടെ സർവ്വയജ്ഞങ്ങളുടെ നിയന്താവായ ഭഗവാനാണ് ഞാൻ എന്നറിയുന്നവർക്ക് മരണസമയത്ത് പോലും എന്നെ സ്മരിക്കുക. അപ്പൊ ഭഗവാൻ എങ്ങനെയാണ് നമ്മൾ മനസ്സിലാക്കേണ്ടത്? ഭഗവാനെ അറിയണം, ഭഗവാനെ കുറിച്ചുള്ള ബോധം പുലർത്തണം. പിന്നെ എങ്ങനെയാണ് ഭഗവാൻ അറിയേണ്ടത്? ഭൗതിക പ്രപഞ്ചത്തിന്റെ ദേവന്മാരുടെ സർവ്വയജ്ഞങ്ങളുടെ നിയന്താവാണ് ഭഗവാൻ. ഇതെല്ലാത്തിന്റെ നിയന്താവ് ആരാണ്? ഭഗവാനാണെന്ന് മനസ്സിലാക്കുന്നവർക്ക് മരണസമയത്ത് പോലും എന്ത് സാധിക്കും? ഭഗവാനെ പ്രാപിക്കാനായിട്ട് സാധിക്കും. അപ്പൊ ഭഗവാനെ മനസ്സിലാക്കേണ്ടത് എങ്ങനെയാണ്? ഈ പ്രപഞ്ചത്തിന്റെ ദേവന്മാരുടെ എല്ലാ യജ്ഞങ്ങളുടെ നിയന്താവാണ് ഭഗവാൻ. അങ്ങനെ മനസ്സിലാക്കുന്നവർക്കാണ് മരണസമയത്ത് പോലും ഭഗവാനെ പ്രാപിക്കാനായിട്ട് സാധിക്കുന്നത്. ഹരേ കൃഷ്ണ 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 ഹരേ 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 രാമ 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 ഹരേ ഹരേ. വാഞ്ചാകൽപതരൂപേശ്ച കൃപാ സിന്ധോഭ്യേവ ച പതിതാനാം പാവനേഭ്യോ വൈഷ്ണവേഭ്യോ നമോ നമഃ. അനന്തകോടി വൈഷ്ണവ ഭക്തവൃന്ദി കി ജയ്. ശില പ്രഭുപാദ് കി ജയ്. ഗുരുദേവ് കി ജയ്.